ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ. അപ്പൊ ഞാൻ കുറച്ചു പേരുടെ പേപ്പേഴ്സ് ഇങ്ങനെ നോക്കുമ്പോൾ 12 ചോദ്യങ്ങളായിരുന്നു. 14 ചോദ്യങ്ങളിൽ എഴുതേണ്ടത് 12 ആയിരുന്നു. അപ്പൊ അതില് കുറച്ചു പേരെ 12 എഴുതിയിട്ടുള്ളൂ. ചില പേര് 9, 10 എന്താന്നറിയില്ല. അപ്പം അറ്റ്ലീസ്റ്റ് അവരിൽ അവസാനം മെൻഷൻ ചെയ്യണം ഏതൊക്കെ ക്വസ്റ്റ്യൻ നമ്പർ എഴുതിയിട്ടില്ല എന്നുള്ളത്. ഒരു മാതാജി, സൗമ്യ രൂപമാത, ഏതോ ഒരു മാതാജി മാത്രമേ അങ്ങനെ എഴുതിയിട്ടുള്ളൂ. അപ്പൊ ഒന്ന് ശ്രദ്ധിക്കണം. ഓക്കെ. ഹരേ കൃഷ്ണ. ഞാൻ എഴുതിയിട്ടുണ്ട്. കുറച്ചു പേര് എഴുതിയിട്ടുണ്ട്. ബാക്കി ആൾക്കാരത് നോക്കുന്നേ ഉള്ളൂ. ഞാൻ നോക്കി വരുന്നേ ഉള്ളൂ. അപ്പൊ എന്ത് ചെയ്യണം എന്ന് വെച്ചാ 12 ചോദ്യങ്ങൾ കുറെ പേര് എഴുതിയിട്ടുണ്ട്. ചില പേര് 9, 10 ഒക്കെ എഴുതിയിട്ടുള്ളൂ. അപ്പം പരതണം. കാരണം ചില ആള് കറക്റ്റ് ഓർഡറിലല്ല അപ്ലോഡ് ചെയ്തിരിക്കുന്നത്. അതായത് ലാസ്റ്റ് പേജ് ആദ്യം വന്നു, പിന്നെ 2ാമത്തെ പേജ്, പിന്നെ 1ാമത്തെ പേജ്, അങ്ങനെയൊക്കെയാ വന്നിട്ടുള്ളത്. പിന്നെ എഴുതുന്നതും 1 മുതലല്ല എഴുതുന്നത്. ചിലപ്പോൾ താഴേന്ന് മുതൽ എഴുതിയിട്ടുണ്ട്, ചില പേര് നടുക്കുന്നൊക്കെ എഴുതിയിട്ടുണ്ട്. അപ്പൊ പെട്ടെന്ന് കറക്റ്റ് ചെയ്യുമ്പോൾ ഒരു ബുദ്ധിമുട്ടുണ്ട്. അപ്പൊ നിങ്ങള് ഏതൊക്കെ ചോദ്യങ്ങൾ അറ്റംപ്റ്റ് ചെയ്തിട്ടില്ല എന്നുള്ളത് അവസാനം ഒന്ന് മെൻഷൻ ചെയ്താൽ കൊള്ളാം. പിന്നെ ചില പേരേ എഴുതിയിട്ടില്ല. അവര് മക്കളുടെ ഇമെയിൽ ID എന്നൊക്കെയാണ് അയച്ചത്. അപ്പൊ ഈ ആരുടെ പേപ്പറാണെന്ന് എനിക്ക് എങ്ങനെയാ മനസ്സിലാവാ? അപ്പൊ അതൊന്ന് ശ്രദ്ധിക്കണം. പിന്നെ നിങ്ങളുടെ പേര് കറക്റ്റ് ആയിട്ട് എഴുതണം. ഓക്കെ, ആൻസർ ഷീറ്റില്. മാതാജി, എന്റെ മാർക്ക് കിട്ടിയില്ല ശ്ലോകത്തിന്റെ. എല്ലാവരുടെ മാർക്സ് ഞാൻ വിരജ മാതാജിക്ക് അയച്ചില്ലേ മാതാജി? ശ്ലോകത്തിന്റെ മാർക്ക് അയച്ചു മാതാജി. ഏത് മാതാജിയാ? പേരെന്താ മാതാജി? സുമുഖി ദേവകി ദേവി ദാസി. ഞാനിപ്പം പ്രഭു ചോദിച്ചു, ഞാൻ അയച്ചായിരുന്നു. 2 പേരും കൂടെ ഒരു ഇതിലാന്ന് തോന്നുന്നു. അതുകൊണ്ടാണ് എനിക്ക് അയച്ചുതരാം. അത് ഒരുമിച്ച് അയക്കാന്ന് വിചാരിച്ചില്ലേ? തിയറിയും ശ്ലോകം കൂടെ ഒരുമിച്ച് അയക്കാം. അത് കുറച്ചു പേര് ഇന്ന് രാത്രി അയോധ്യ യാത്രക്ക് പോയ ആൾക്കാർ, പിന്നെ നെറ്റ്വർക്ക് പ്രശ്നമുള്ള ആൾക്കാരൊക്കെ ഇന്ന് രാത്രി എഴുതാനുണ്ട്. അപ്പൊ അതും കൂടെ കഴിഞ്ഞിട്ട് ഒരുമിച്ച് കറക്റ്റ് ചെയ്യാം. അപ്പൊ ഇന്ന് 6ാം അധ്യായം നാരദ വ്യാസ സംവാദം. ഓക്കെ, സോ 6ാം അധ്യായത്തില് എന്താ നമ്മൾ മെയിൻ ആയിട്ട് പഠിക്കാൻ പോകുന്നതെന്ന് വെച്ചാൽ വ്യാസദേവൻ ശ്രീ നാരദന്റെ ജീവിതത്തെ കുറിച്ച് കൂടുതൽ അന്വേഷിച്ചത്. എന്താണ് സംഭവിച്ചത്? ചാതുർമാസ്യം 4 ഭക്തിവേദാന്തികളെ സേവിച്ചതും, പിന്നെ അത് കഴിഞ്ഞ് സേവ ചെയ്തതും, പിന്നെ അമ്മയ്ക്ക് എന്ത് സംഭവിച്ചു, അത് കഴിഞ്ഞിട്ട് എങ്ങനെയാണ് ദാസിപുത്രനായ ശൂദ്രന്റെ ആ ഒരു നിലയിൽ നിന്നും നാരദ് മുനി ആയത് എന്നുള്ള ആ ഒരു കഥകളൊക്കെ. പക്ഷെ ഈ നാരദൻ തന്റെ അമ്മയുടെ വേർപാടിനെ കുറിച്ച് സംസാരിക്കുന്നത്, പാമ്പ് കടിയേറ്റ് അമ്മ പോയത്. അതായത് ഭഗവാൻ നാരദ് മുനിക്ക് വേറെ ആരും ഉണ്ടായിരുന്നില്ല, അമ്മ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എന്നിട്ടും ഭഗവാൻ ആ അമ്മയെ എടുത്ത് മാറ്റി. അതായത് ഭക്തിയിലെ തടസ്സമായിട്ട്, അല്ലെ തടസ്സമല്ല, ഒരു അറ്റാച്ച്മെന്റ്. നാരദ് മുനിക്ക് ഭക്തി വേദാന്തികളെ കൂടെ പോകണം എന്നുണ്ടായിരുന്നു, പക്ഷെ പോകാൻ പറ്റാത്ത ഒരു കാരണം അമ്മയായിരുന്നു. അപ്പൊ ആ അമ്മയെ ഭഗവാൻ തിരിച്ച് താമിലേക്ക് കൊണ്ടുപോയി. അപ്പൊ അത് തത്തേനു കമ്പം സുസമീക്ഷമാനം എന്ന് വെച്ചാൽ ആ ഒരു കാരുണ്യമായിട്ട്, ഭഗവാന്റെ കാരുണ്യമായിട്ട് അത് എടുക്കുന്നതിനെ പറ്റിയിട്ടും പറയുന്നുണ്ട്. ശ്ലോകം 5 മുതൽ 10 വരെ. പിന്നെ നാരദന്റെ ജീവിതം, ധ്യാനം, ഭഗവാന്റെ ദർശനം. നാരദ് മുനി ധ്യാനിക്കുന്നതും ഭഗവാനെ ദർശിക്കുന്നതും ആണ് 11 മുതൽ 19 വരെയുള്ള ശ്ലോകങ്ങളിൽ. ഭഗവാൻ നാരദനെ ഉപദേശിക്കുകയും ആശ്വസിപ്പിക്കുകയും ചെയ്യുന്നു 20 മുതൽ 25 വരെ. പിന്നെ ശ്രീ നാരദൻ പരിപൂർണത നേടുന്നു. അതായത് ആ ഒരു 3 ജന്മം ദേവേന്ദ്രനായതും ദേവലോകത്തുണ്ടായതും, പിന്നെ അത് ഗന്ധർവനായതും, പിന്നെ അത് കഴിഞ്ഞ് ദാസിപുത്രനായ, പിന്നെ നാരദമുനി തിരിച്ച് നാരദമുനി ആയതും, അതൊക്കെ സംസാരിക്കുന്നുണ്ട്. ശ്രീനാരദന്റെ സമാപനവും ശ്രീല വ്യാസദേവൻ അവത ആശ്രമത്തിൽ നിന്നുള്ള പുറപ്പാടും. അത് എന്തിനു വേണ്ടിയിട്ടാണ് നാരദമുനി വന്നത്? ഉപദേശിക്കാൻ വേണ്ടി, അല്ലെ? ഭാഗവതം എഴുതാനും ഭഗവാന്റെ ലീലകളെ കുറിച്ച് എഴുതാനും ഇതൊക്കെ. പക്ഷെ സ്വന്തം കാര്യങ്ങളും സംസാരിക്കുന്നുണ്ട്. അതായത് എന്റെ മീൻസ് നാരദ് മുനിയുടെ ജീവിതത്തിലെ എങ്ങനെയാണ് ഭക്തിയുടെ സേവനം മാറ്റം വരുത്തിയത് എന്നുള്ളതും പറയുന്നുണ്ട് 34 മുതൽ 38 വരെ ശ്ലോകങ്ങളിൽ. അപ്പൊ ആദ്യത്തെ 2 ശ്ലോകങ്ങൾ ശ്രീല വ്യാസദേവൻ ശ്രീ നാരദന്റെ ജീവിതത്തെ കുറിച്ച് കൂടുതൽ അന്വേഷിക്കുന്നു. ഓക്കെ, അപ്പൊ ആരെങ്കിലും ആദ്യത്തെ ശ്ലോകം ചൊല്ലുവോ? 1ാം സ്കന്ധം 6ാം അധ്യായം ആദ്യത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഹരേ കൃഷ്ണ. ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. സൂത ഉവാച ഏവം നിശമ്യ ഭഗവാൻ ദേവർഷേർജന്മ കർമ്മജ ഭൂയ പപ്രച്ഛതം ബ്രഹ്മൻ വ്യാസ സത്യവതി സുധാ. ഹരേ കൃഷ്ണ. ശ്രീസൂതൻ അരുളി ചെയ്തു, അല്ലയോ ബ്രാഹ്മണരെ,
ഇങ്ങനെ ശ്രീനാരദന്റെ ജനനത്തെയും കർമ്മത്തെയും കുറിച്ച് സർവ്വതും ശ്രവിച്ച ഭഗവത് അവതാരവും സത്യവതി സുതനുമായ ശ്രീ വ്യാസദേവൻ ഇപ്രകാരം അന്വേഷിച്ചു. ഭാവാർത്ഥം വായിക്കണം. മാതാജി. വേണ്ട വേണ്ട. അപ്പം ഹരി. ഇതില് എന്താ അന്വേഷിക്കാൻ പോകുന്നത് എന്നുള്ളത് അടുത്ത ശ്ലോകത്തിൽ പറയുന്നുണ്ട്. പക്ഷെ അതീന്ദ്രിയ ഉപദേശങ്ങളുടെ യഥാർത്ഥ പ്രാധാന്യം ശ്രീ വ്യാസദേവൻ ശ്രീനാരദോട് അന്വേഷിച്ചതിന്റെ ഉദാഹരണത്തിൽ നിന്ന് നമുക്ക് പഠിക്കാൻ കഴിയുന്നു. അതായത് സദ്ധർമ്മ പൃച്ഛ. സദ്ധർമ്മ പൃച്ഛ എന്ന് പറഞ്ഞാൽ ആത്മീയ ആചാര്യനിൽ നിന്ന് അന്വേഷിച്ചറിയാനുള്ള ആഗ്രഹം. ഏതാണ് ശ്ലോകം ഭഗവത്ഗീതയില്? ഗുരുവിൽ നിന്ന് ചോദിച്ചറിയണം എന്നുള്ള ശ്ലോകം ഏതാ? തദ്വിധി പ്രണിപാതേന പരിപ്രശ്നേന സേവയാ. പരിപ്രശ്നേന അല്ലെ, ചോദിച്ചറിയണം അല്ലെ, അന്വേഷിക്കാനുള്ള ആഗ്രഹം അല്ലെങ്കിൽ ആ ചോദിച്ചറിയണം. അപ്പൊ അത് ഏത് വേദാന്ത സൂത്രാണ്? അത് ആദ്യത്തെ വേദാന്ത സൂത്രം ഏതാ? വേദാന്ത സൂത്രം അതതോ ബ്രഹ്മ ജിജ്ഞാസ. അതതോ ബ്രഹ്മ ജിജ്ഞാസ. അതായത് മനുഷ്യജന്മം കിട്ടിക്കാട് ഒരു പൂച്ചക്കും പട്ടിക്കും വന്നിട്ട് ഞാൻ ആരാണ്, അല്ലെ ആത്മാവാണ് ശരീരമല്ല എന്നൊക്കെ മനസ്സിലാക്കാൻ പറ്റുമോ? ഇല്ല. അതതോ ബ്രഹ്മ ജിജ്ഞാസ, ആ ഒരു കഴിവ്, ജീവസ തത്വ ജിജ്ഞാസ, തത്വ ജിജ്ഞാസ, അത് അറിയാൻ പറ്റുമായിരിക്കാം മനുഷ്യർക്ക് മാത്രം. മനുഷ്യർക്ക് മാത്രമേ അതിനെപ്പറ്റി ജീവസ തത്വ ജിജ്ഞാസ മനസ്സിലാക്കാൻ പറ്റൂ. അല്ലെങ്കിൽ നമുക്ക് ആത്മതത്വം, ഓക്കെ, ആത്മതത്വം. അപ്പൊ അത് നമുക്ക് മനസ്സിലാവുക എങ്ങനെയാ? ആത്മതത്വം അല്ലെങ്കിൽ നമ്മളെ കുറിച്ചുള്ള ആ തത്വം മനസ്സിലാക്കണമെങ്കിൽ ഒരു ഗുരുവിനെ സമീപിക്കുന്ന വേണം അല്ലെ. പരിപ്രശ്നേന സേവ്യ. അപ്പൊ സദ്ധർമ്മ പൃച്ഛ എന്ന് പറഞ്ഞാൽ ആത്മീയ ആചാര്യൻ നിന്ന് അന്വേഷിച്ചറിയണം. ആരിൽ നിന്ന് അന്വേഷിക്കണം? കറക്റ്റ് ആ ഒരു ഗുരു ശിഷ്യ പരമ്പരയിൽ വരുന്ന ആചാര്യന്മാരിൽ നിന്ന് അന്വേഷിച്ചറിയണം. അപ്പൊ വ്യാസദേവൻ ബ്രഹ്മ മധ്വ ഗൗഡി സമ്പ്രദായത്തില് അല്ലെങ്കിൽ നാരദ മുനി എന്ന് പറഞ്ഞാൽ ബ്രഹ്മാവിന്റെ പുത്രനാണ് അല്ലെ. അപ്പം നാരദ മുനിയിൽ നിന്നും ചോദിച്ചറിയാണ് വ്യാസദേവൻ. വ്യാസദേവൻ ഒരു ആചാര്യനെ പോലെ നമുക്ക് കാണിച്ചു തരാണ് എന്താ വേണ്ടതെന്ന് വെച്ചാൽ. അപ്പം ജീവസ്യ തത്വ ജിജ്ഞാസ. സനാതന ഗോസ്വാമി ചൈതന്യ മഹാപ്രഭുവിനെ കണ്ടപ്പോ എന്താ പറഞ്ഞത്? കേയാമി, കേയാമി, ഞാൻ ആരാണ്, എങ്ങനെയാണ് ചോദിച്ചത്. രണ്ടാമത്തെ ശ്ലോകം ഹരേ കൃഷ്ണ, അതിന്റെ ഭാവാർത്ഥാണ് ഇത്. ആരെങ്കിലും ചൊല്ലിക്കോളൂ രണ്ടാമത്തെ ശ്ലോകം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. വ്യാസ ഭിക്ഷുഭിർവിപ്രവസിതേ വിജ്ഞാനാദ്യേഷ്ടിസ്തവ വർത്തമാനോ വയസ്യാദ്യേ തദ കിമകരോദ്ഭവാൻ. വിവർത്തനം. ശ്രീ വ്യാസദേവൻ ചോദിച്ചു, പൂർവജന്മത്തിൽ താങ്കൾക്ക് ശാസ്ത്രീയമായ അതീന്ദ്രിയ ജ്ഞാനം ഉപദേശിച്ച ശ്രേഷ്ഠരായ ഋഷിവര്യന്മാരുടെ പ്രയാണത്തിന് ശേഷം താങ്കൾ എന്തു ചെയ്തു? ഹരേ കൃഷ്ണ. അപ്പൊ എന്താണ് ചോദിക്കുന്നത്? ആ ഭക്തി വേദാന്തികൾ നമ്മൾ കഴിഞ്ഞ ചാപ്റ്ററിൽ പഠിച്ചല്ലേ, ചാതുർമാസ്യം ഭക്തി വേദാന്തികള് വന്നു. അങ്ങനെ അവർക്ക് എന്ത് സേവയാണ് നാരദ മുനി ചെയ്തത്? പ്രധാനപ്പെട്ട ഒരു സേവ, പ്രസാദം കഴിച്ചു. അവരുടെ ഉച്ചിഷ്ടം കഴിച്ചു അല്ലെ, അവരെ പ്രസാദം കഴിച്ചു. അപ്പൊ അവരുടെ പ്രസാദം കഴിച്ചു. ഇങ്ങനെ ഉച്ചിഷ്ട ഭോജനം ദാസ്യ തവമായാം ചെയ്യേമി. ഓക്കെ, ഭക്തപാദ ധൂളിയാര ഭക്തഭുക്ത അവശേഷ തീനോ മഹാബൽ അല്ലെ. ഭക്തഭുക്ത അവശേഷ, ഭക്തന്റെ അവശേഷം അവര് കഴിച്ചു. അപ്പം അതെന്താ? ഭക്തഭുക്ത അവശേഷ. സോ എന്താ പറയാ, പ്രസാദം ഭഗവാൻ കഴിച്ച അത് പ്രസാദായി, ഭക്തന്മാര് കഴിച്ചത് മഹാപ്രസാദായി. അപ്പൊ അങ്ങനെ ആ മഹാപ്രസാദം കഴിക്കാനുള്ള ഭാഗ്യം നാരദ മുനിക്ക് ദാസ്യപുത്രനായിട്ട് നിന്നപ്പോ കിട്ടി. അങ്ങനെ അതാണ് അദ്ദേഹത്തിന് ഇപ്പൊ ചെയ്യാൻ പറ്റിയ ഏറ്റവും വലിയ സേവ. പിന്നെ അവരെ സേവ ചെയ്തു, പിന്നെ അവർക്ക് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്തു, അവരിൽ നിന്നും ഹരികഥ കേട്ടു. അപ്പൊ വ്യാസദേവൻ ശ്രീ നാരദ മുനിയുടെ ശിഷ്യനായി ആകയാൽ ആത്മീയ ആചാര്യനിൽ നിന്നും ദീക്ഷ സ്വീകരിച്ച ശേഷം ശ്രീനാരദൻ എന്തു ചെയ്തുവെന്ന് ശ്രവിക്കാൻ അദ്ദേഹം ഉത്സുകനായത് സ്വാഭാവികമായിരുന്നു. അതേ ജീവിത പരിപൂർണത പ്രാപ്തമാക്കാനായി ശ്രീനാരദന്റെ കാലടികളെ പിന്തുടരാൻ അദ്ദേഹം അഭിലഷിച്ചു. ആത്മീയ ആചാര്യനിൽ നിന്നും അന്വേഷിച്ചറിയാനുള്ള ഈ ആഗ്രഹം പുരോഗമന പാതയിൽ അത്യന്താപേക്ഷിതമാണ്. ഈ പ്രക്രിയയെ ശാസ്ത്രീയമായി സദ്ധർമ്മ പൃച്ഛ എന്ന് വിശേഷിപ്പിക്കുന്നു. മഹാജനേന ഗതസ്യ പന്ഥ ധർമ്മസ്യ തത്വം നിഹിതം ഗുഹായം. ധർമ്മം എന്ന് പറയുന്നത് മഹാജന്മാരുടെ ഹൃദയത്തിലാണുള്ളത്, ആചാര്യന്മാരുടെ. അങ്ങനെ മഹാജനേന ഗതസ്യ പന്ഥ. ഓക്കെ, എന്ന് വെച്ചാല്
അനുകരിക്കുക ആണെന്നാണോ അതിന്റെ അർത്ഥം? അതായത് ഗോസ്വാമിമാര് 1.5 മണിക്കൂറേ ഉറങ്ങിയല്ലോ, നമ്മൾ 1.5 മണിക്കൂർ ഉറങ്ങിയാൽ മതിയോ? അനുകരിക്കുക അതാണോ അതിന്റെ അർത്ഥം? കാലടികളെ പിന്തുടരുക മഹാജന്മാരുടെ എന്ന് പറഞ്ഞാൽ അനുകരിക്കല്ല, അനുസരിക്കണം. എന്താണോ ആ ഓക്കെ. അപ്പൊ അതാണ് വളരെ വളരെ പ്രധാനപ്പെട്ട. നമുക്ക് അങ്ങനെ കോപ്പി ചെയ്യാൻ പറ്റില്ല. നമ്മൾ അവരുടെ ആ ഒരു ഇൻസ്പിറേഷൻ അല്ലെങ്കിൽ എങ്ങനെയാണോ അനുസ്മരിക്കുകയാണ് വേണ്ടത്. അവര് ചെയ്തത് നമുക്ക് ചെയ്യാൻ പറ്റില്ല ഒരിക്കലും. കാരണം അവരൊക്കെ മുക്താത്മാക്കളാണ്, നമ്മൾ ബദ്ധാത്മാക്കളാണ്. നമുക്ക് അങ്ങനെ പറ്റില്ല. കാരണം ഗോസ്വാമിമാരെന്ന് പറഞ്ഞാൽ മഞ്ചരികളാണ്. ശില പ്രഭുപാദറും എറ്റേണൽ അസോസിയേറ്റ് ആണ്. അത് നമ്മള് സാധാരണ ഒരു ബദ്ധാത്മാവല്ല. ഓക്കെ, ആചാര്യന്മാരാണ്. ആചാര്യന്മാരെന്ന് പറഞ്ഞാൽ എന്താ? ഭഗവാന്റെ പ്രതിനിധിയാണ്. അവർക്ക് അങ്ങനെ ചെയ്യാൻ പറ്റും. പക്ഷെ നമ്മൾ എന്താ ചെയ്യേണ്ടത്? നമുക്ക് അതിൽ നിന്ന് പ്രചോദനം കിട്ടിയിട്ട് നമ്മൾ അതുപോലെ ചെയ്യാൻ ശ്രമിക്കാൻ പറ്റില്ല. പക്ഷെ അറ്റ്ലീസ്റ്റ് നമ്മളെ ജീവിതത്തിലും കുറച്ച് മാറ്റങ്ങൾ വരുത്താൻ ശ്രമിക്കണം. അപ്പം മഹാജനേന ഗതസ്യ പന്ഥ, നാരദന്റെ കാലം. അപ്പം ഇതിൽ നിന്ന് നമുക്ക് വേറെന്താ അറിയാൻ പറ്റും? കുറെ പേര് ദീക്ഷ സ്വീകരിച്ചില്ല, ഇനിയും സ്വീകരിക്കാനുണ്ട് അല്ലെ. അപ്പം അവർക്ക് നൽകുന്ന പാഠം ദീക്ഷ സ്വീകരിക്കുന്നതിനെ കുറിച്ച് ഇവിടെ ഒരു എന്താണ് നമ്മൾ ചെയ്യേണ്ടത് ദീക്ഷ സ്വീകരിക്കുന്നതിന് മുമ്പായിട്ട്? ഒരു ഗുരുവിനെ സംബന്ധിച്ച് ആശ്രയം എടുക്കണം. അതിനൊക്കെ മുമ്പായിട്ട് നമ്മൾ എന്ത് ചെയ്യണം? ഗുരുവിനെ ഗുരു എന്താ? ഒരു വർഷത്തോളം ഗുരുവിനെ കുറിച്ച് പഠിക്കണം. അതായത് നമ്മൾ ഗുരുവിന്റെ ലെക്ചർ ഒക്കെ കേൾക്കണം, അല്ലെങ്കിൽ ഗുരുവിനെ കുറിച്ച് കൂടുതൽ ആരിൽ നിന്നും മനസ്സിലാക്കണം. എന്നിട്ടാണ് നമ്മൾ ദീക്ഷ സ്വീകരിക്കാൻ വേണ്ടി തയ്യാറാകാൻ പാടുള്ളൂ. കാരണം ദീക്ഷ സ്വീകരിച്ചതിന് ശേഷം എനിക്ക് ഈ ഗുരുവല്ല വേറെ ഗുരുവിൽ നിന്നാണ് സ്വീകരിക്കേണ്ടത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഗുരു അപരാധമായി മാറി. അങ്ങനെ നമ്മൾ ചെയ്യാൻ പാടില്ല. ഗുരു തത്വമാണ്. ഞാൻ ഇന്ന ഗുരുവിന്റെ ശിഷ്യയാണ്, അല്ലെങ്കിൽ നിങ്ങൾ ഇന്ന ഗുരുവിന്റെ ശിഷ്യ, അങ്ങനെയല്ല. ഒരു അമ്പലത്തിലൊക്കെ അങ്ങനെയുണ്ട്. ഒരു പ്രഭുപാദര ശിഷ്യന്മാർ തന്നെ, പക്ഷെ ഞാൻ ഇന്ന ഗുരുവിന്റെ ശിഷ്യനാണെന്ന് പറഞ്ഞിട്ട് അവര് എന്താ പറയാ ഇമെയിൽ ID വരെ JPS എന്നൊക്കെ ഇടും, ജയപതാക സ്വാമി അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ഇടും. പിന്നെ ഇത് ഗുരു ഭോഗിയാണത്. 3 തരം ആൾക്കാരുണ്ട്. ഏതൊക്കെയാ? ഗുരു ഭോഗി, ഗുരു ത്യാഗി, പിന്നെ ഗുരു സേവി. ഓക്കെ, ഗുരു ഭോഗി എന്ന് പറഞ്ഞാൽ ഭോഗ അല്ലായത് ഗുരുവിനെ എന്തെങ്കിലും ഒരു കാരണത്തിന് വേണ്ടി ഉപയോഗിക്കുക. ഇപ്പം പ്രശസ്തി കിട്ടാൻ. ഇപ്പം പണ്ട് പ്രഭുപാദർ ഒരു ഏറ്റവും അടുത്ത ശിഷ്യനായിരുന്നു തമാൽ കൃഷ്ണ മഹാരാജ്. അപ്പൊ ഒരു മാതാജി വൃന്ദാവനത്തിൽ ഉണ്ടായിരുന്നു. ആ മാതാജി തമാൽ കൃഷ്ണ മഹാരാജിൽ നിന്നാണ് ദീക്ഷ സ്വീകരിച്ചത്. തമാൽ കൃഷ്ണ മഹാരാജ് ആത്മാവ് ശരീരം വിട്ടിട്ട് കുറേ വർഷങ്ങളായി. അപ്പൊ അതിന്റെ അർത്ഥം മാതാജി ഭയങ്കര സീനിയറാ. പക്ഷെ എല്ലാവരുടെ അടുത്തും ഞാൻ ഇന്ന ആളെ ശിഷ്യാണെന്ന് പറഞ്ഞു നടക്കും. എന്തിനാ വേണ്ടിയിട്ടാന്ന് വെച്ചാൽ ചില കാര്യങ്ങൾ നേടാൻ വേണ്ടിയിട്ട്. അതാണ് ഗുരു ഭോഗി. അത് തെറ്റാണ് ശരിക്കും. അല്ലെങ്കിൽ ഗുരുവിന്റെ എന്താ പേര് നമ്മളെ പേരിന് ഇടുക, എന്നിട്ട് ഞാൻ ഇന്നാള് ഗുരുവാണെന്ന് പറഞ്ഞ് നടക്കുക. അത് ഗുരു ഭോഗി. ഗുരു ത്യാഗി എന്ന് പറഞ്ഞാൽ ഗുരു ജീവിച്ചിടത്തോളം കാലം നല്ല ശിഷ്യനായിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്യും. പക്ഷെ ഗുരു സമാധി ആയതിനു ശേഷം, ഗുരു ആത്മാവ് വിട്ടതിന് ശേഷം എല്ലാ കാര്യങ്ങളും ഉപേക്ഷിക്കുക, അല്ലെങ്കിൽ നാമം ജപിക്കുക ഉപേക്ഷിക്കുക, അല്ലെങ്കിൽ 4 യമനിയമങ്ങള് പാലിക്കാതിരിക്കുക, അങ്ങനെ. അതാണ് ഗുരു ത്യാഗി. അതും തെറ്റാണ്. ഗുരു സേവി എന്ന് പറഞ്ഞത് ഗുരുവിനെ സേവ ചെയ്യില്ല. അതായത് വാപ്പു സേവ, വാണി സേവ, അങ്ങനെ ചെയ്യില്ല. അപ്പൊ ഗുരു സേവിയാണ് ചെയ്യേണ്ടത്. അപ്പൊ ഇവിടെ നാരദ് മുനിയെ കുറിച്ചിട്ട് വ്യാസദേവൻ അന്വേഷിച്ചറിയാണ്. വ്യാസദേവൻ എല്ലാം അറിയാം, എങ്കിലും നമുക്ക് ഉദാഹരണം കാണിച്ചു തരാണ് നമ്മൾ എന്താ ചെയ്യേണ്ടത്. നമ്മളും ഗുരുവിനെ ഇപ്പൊ ആശ്രയം എടുത്തു കഴിഞ്ഞിട്ടാകുമ്പം 6 മാസം മിനിമം വെയിറ്റ് ചെയ്യണം എന്ന് എന്തുകൊണ്ടാ പറയുന്നത്? ആശ്രയം എടുത്തു കഴിഞ്ഞിട്ട് ഉടനെ നമുക്ക് ദീക്ഷ കിട്ടില്ലല്ലോ. 6 മാസം അല്ലെങ്കിൽ 1 വർഷത്തോളം വെയിറ്റ് ചെയ്യണം. എന്തുകൊണ്ടാ? തീരുമാനം മാറ്റണമെങ്കിൽ ഗുരുവിനെ മാറണം. അതല്ല അതിന്റെ അർത്ഥം. 6 മാസത്തോളം എന്താണ് സംഭവിക്കുന്നത് വെച്ചാൽ ശിക്ഷാ ഗുരുക്കൾ നിങ്ങളെ ഒബ്സർവ് ചെയ്യും, അല്ലെങ്കിൽ നിങ്ങളെ വാച്ച് ചെയ്യും. ഷെൽട്ടർ എടുത്തു കഴിഞ്ഞതിന് ശേഷം, ആശ്രയം എടുത്തു കഴിഞ്ഞാൽ ശിക്ഷാ ഗുരുക്കൾ നിങ്ങളെ വാച്ച് ചെയ്യും. നിങ്ങൾ 16 മാല കറക്റ്റ് ആയിട്ട് ജപിക്കുന്നുണ്ടോ, 4 യമങ്ങൾ പാലിക്കുന്നുണ്ടോ, പിന്നെ മംഗളാരതി ഒക്കെ അറ്റൻഡ് ചെയ്യുന്നുണ്ടോ, എല്ലാ സാധന ചാപ്റ്റർ ഇതൊക്കെ ചെയ്തിട്ട് നമ്മളെ ഒബ്സർവ് ചെയ്യല്ലേ, വാച്ച് ചെയ്യുക. അതാണ് അതിന്റെ അർത്ഥം. അതിനാണ് ഈ 6 മാസം 1 വർഷം സമയം തരുന്നത്. എന്നിട്ട് അതിനുശേഷമാണ് ദീക്ഷ. അപ്പൊ ആ സമയം കൊണ്ട് നമ്മൾ കൂടുതൽ ഗുരുവിനെ കുറിച്ച് അറിയണം. ഗുരു നിങ്ങളെയും അന്വേഷിക്കും, നിങ്ങളും ഗുരുവിനെ കുറിച്ച് അന്വേഷിക്കണം എന്ന് പറയും. 1 വർഷത്തോളം എന്ന് പറയും.
അപ്പൊ അതാണ് ഇപ്പൊ ഇവിടെ എന്താ ചോദിച്ചറിയുന്നത്, ഒരു ശുദ്ധ ഭക്തന്റെ ജീവിതമാണ് അല്ലെ നാരദമുനിയുടെ ജീവിതം എന്ന് പറഞ്ഞാൽ. സാധാരണ ഭൗതിക കാര്യങ്ങളല്ല, അത് ആത്മീയമായിട്ടുള്ള ഒരു വ്യക്തിയാണ്, അല്ലെ ശുദ്ധാത്മാവ്, നിത്യാത്മാവാണ്, നിത്യ സിദ്ധനാണ്. അപ്പൊ അദ്ദേഹത്തിനെ കുറിച്ചിട്ട് അറിയുന്നതും ഭഗവാനെ കുറിച്ച് അറിയുന്നത് പോലെ സദ്ധർമ്മ പൃച്ഛ, അതായത് ധർമ്മത്തെ കുറിച്ച് അല്ലെങ്കിൽ ഭക്തിയുത സേവയെ കുറിച്ചുള്ള ആത്മീയ കാര്യങ്ങൾ ചോദിച്ചറിയാണ് ചെയ്യുന്നത്. ഇപ്പൊ പ്രഭുപാദർ ആദ്യമായിട്ട് ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂറെ കണ്ട സമയത്ത് എന്താ പറയാ, ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ പറഞ്ഞു അല്ലെ, കൃഷ്ണാവബോധം പ്രചരിപ്പിക്കണം, അതാണ് എമർജൻസിയാണ് അത്, കൃഷ്ണാവബോധം പ്രചരിപ്പിക്കുക എന്നുള്ളത്. അപ്പം ഞാൻ ഇവിടെ വായിച്ചു, പ്രഭുപാദർ മ്ലേച്ഛന്മാർക്കും യവനന്മാർക്കും, അതായത് ഫോറിനേഴ്സിനൊക്കെ ഇങ്ങനെ ബ്രാഹ്മണിക് ഒക്കെ കൊടുക്കുന്നത് കണ്ടപ്പം കാസ്റ്റ് ബ്രാഹ്മണിസം, അതായത് ബ്രാഹ്മണ കുലത്തിൽ ജനിച്ച ആൾക്കാരൊക്കെ പ്രഭുപാദനെയും പ്രഭുപാദരുടെ ഗുരുവിനൊക്കെ നിന്ദിച്ചു. പറഞ്ഞു എങ്ങനെയാണ് ഈ മ്ലേച്ഛന്മാർക്കും യവന മത്സ്യമാംസമൊക്കെ തിന്ന് ചണ്ടാള കുടുംബത്തിലൊക്കെ ജനിച്ചവർക്ക് 4 യമനങ്ങളും തെറ്റിച്ച് നടന്ന ആൾക്കാർക്ക് എങ്ങനെയാ ബ്രാഹ്മണിക് ദീക്ഷ കൊടുക്കുന്നത്. പ്രഭുപാദർ എന്നിട്ട് പറഞ്ഞു, എന്തുകൊണ്ടാണ് ഞാൻ കൊടുക്കുന്നത് വെച്ചാൽ ബ്രാഹ്മണ കുലത്തിൽ ജനിച്ച ആൾക്കാരൊന്നും ബ്രാഹ്മണരെ ക്വാളിഫിക്കേഷൻ ചെയ്യുന്നില്ല, ഗൂഢകർമ്മ വിഭാഗം, അല്ലെങ്കിൽ ബ്രാഹ്മണർ വേദങ്ങൾ പഠിക്കണം, വേദങ്ങൾ പഠിപ്പിച്ചു കൊടുക്കണം, അതൊന്നും നിങ്ങൾ ചെയ്യുന്നില്ല. അപ്പൊ അങ്ങനെ ബ്രാഹ്മണന്മാര് വേണം, ഇവിടെ കൃഷ്ണാവബോധം പ്രചരിപ്പിക്കാൻ ബ്രാഹ്മണന്മാര് വേണം. അതുകൊണ്ടാണ് ഞാൻ എന്റെ ശിഷ്യന്മാർക്കൊക്കെ ബ്രാഹ്മണിസം കൊടുക്കുന്നത്. പിന്നെ ഭാഗവതത്തിലും പറയുന്നുണ്ട്, ഏത് കുലത്തിൽ ജനിച്ചാലും ഹരിനാമം ജപിക്കുന്നവർക്ക് അല്ലെങ്കിൽ നിയമങ്ങളൊക്കെ പാലിക്കുന്ന ആൾക്ക് ഗുരുവിന് ബ്രാഹ്മണിക് ദീക്ഷ കൊടുക്കാൻ പറ്റും. അപ്പൊ സദ്ധർമ്മ പൃച്ഛ, ഓക്കെ, വ്യാസദേവന്റെ ജീവിതത്തെ കുറിച്ച് അന്വേഷിക്കുന്നതിൽ ഉദാഹരണം ശില പ്രഭുപാദർ ലീലാമൃതത്തിൽ പറയുന്നുണ്ട്, തന്റെ ആത്മീയ ഗുരുവിനെ കുറിച്ച് വിവരിക്കുന്നുണ്ട്. അതായത് ആത്മീയ ഗുരു, ഒരുപാട് ഗുരുക്കന്മാരെ കണ്ടിട്ടുണ്ടെങ്കിലും ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂറെ കണ്ടപ്പോൾ മനസ്സിൽ തന്നെ പ്രഭുപാദർ അഭയചരൺ കുറിച്ചു, ഇതാണ് എന്റെ ഗുരു. കാരണം എന്തുകൊണ്ടാ, എപ്പോഴും ആത്മീയത്തെ കുറിച്ച് മാത്രമേ അദ്ദേഹം സംസാരിച്ചുള്ളൂ. അദ്ദേഹം പറഞ്ഞു, ഇതൊരു എമർജൻസി സിറ്റുവേഷൻ ആണ്, വേഗം തന്നെ ഇന്ത്യ ആര് ഭരിക്കുന്നതെന്നുള്ളൊന്നും ഒരു പ്രശ്നമല്ല, ബ്രിട്ടീഷുകാരോ ആര് ഭരിക്കട്ടെ, പക്ഷെ നമുക്ക് നമ്മുടെ ഈ ജന്മമൃത്യു ജരാവ്യാധിയിൽ നിന്ന് സ്വാതന്ത്ര്യം വേണം എന്ന് പറഞ്ഞ് അഭയചരണെ 10 കൊല്ലാണ് പ്രഭുപാദർ വെയിറ്റ് ചെയ്തത്. ചിലപ്പോ നമ്മൾ പറയും, എന്തുകൊണ്ടാണ് നമുക്ക് ദീക്ഷ ഇത്ര ലേറ്റ് ആവുന്നത്, ഞാനിപ്പോ കൃഷ്ണാബോധം ഇത്ര വർഷമായി ഞാൻ ചെയ്യുന്നത്. ആരെങ്കിലും ഈ കൂട്ടത്തിൽ ആരെങ്കിലും 10 വർഷത്തിൽ മേലെയായിട്ട് ഭക്തി സേവ ചെയ്യുന്ന ആൾക്കാരുണ്ടോ? കൃഷ്ണാവബോധത്തിൽ വന്നിട്ട് കൈ ഉയർത്താം. 10 വർഷത്തിൽ മുകളിലായോ രദ്രൂപ മാതാജി? പിന്നെ വേറെ ആരാ? ഒരാളേ ഉള്ളൂ? 2 മധുര മുരളി പ്രഭു. പക്ഷെ പ്രഭുവിന് ദീക്ഷ ലേറ്റ് ആയി അല്ലേ പ്രഭു? ദീക്ഷ ലേറ്റ് ആയി പോയി. ലേറ്റ് ആയി എന്ന് പറഞ്ഞാൽ അപ്പം 10 വർഷത്തിൽ വെയിറ്റ് ചെയ്തോ? 10 വർഷം വെയിറ്റ് ചെയ്തോ ദീക്ഷ എടുക്കാൻ? 2017 ഗുരുവാശ്രയം എടുത്തത്. അതിന്റെ മുന്നേ 2002 ഞാൻ സ്കൂളിൽ ചേർന്നുണ്ട്. 2002 ചേർന്നല്ലേ? 10 വർഷത്തിൽ മേലെയായി അല്ലെ? പക്ഷെ അല്ല, ഞാൻ എന്താ ഞാൻ ഉദ്ദേശിച്ചതെന്ന് വെച്ചാൽ ആരും വിഷമിക്കേണ്ട ആവശ്യമില്ല. പ്രഭുപാദരും 1922 ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂരെ കാണുന്നത്. 33 ദീക്ഷ സ്വീകരിക്കുന്നത്. 10 വർഷം വെയിറ്റ് ചെയ്തു. ഇപ്പോഴും ഏതൊക്കെയോ മഹാരാജ്മാരെ ഇസ്കോണിൽ തന്നെ 10 വർഷം വെയിറ്റ് ചെയ്യിപ്പിക്കും ദീക്ഷ എടുക്കാൻ വേണ്ടി. പക്ഷെ ഒരു കണക്കിന് പ്രഭു ഇപ്പൊ 2002 ജോയിൻ ചെയ്ത് എന്നിട്ട് ഇപ്പോഴാണ് ദീക്ഷ എടുത്തെങ്കിലും അത് നല്ലതാ. കാരണം എന്തുകൊണ്ടാ, നമ്മൾ കൃഷ്ണാവബോധത്തെ കുറിച്ച് കൂടുതൽ അറിഞ്ഞ് ഒക്കെ ചെയ്ത് എന്നിട്ട് വേണം പ്രാക്ടീസ് ചെയ്യാൻ. അല്ലാണ്ട് പെട്ടെന്ന് നമ്മൾ ദീക്ഷ എടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ അത് ഫോളോ ചെയ്യാൻ പറ്റിയില്ലെങ്കിലോ. എനിക്കറിയാം, ദീക്ഷ എടുത്ത ഒരു മാതാജി കണ്ടിമാല വരെ വീട്ടില് പ്രശ്നമായിട്ട് ഊരി വെക്കേണ്ട വന്നു. ജപമാല നശിപ്പിച്ചു കളഞ്ഞു, അല്ലെ ജപിക്കാൻ പറ്റിയില്ല. ഒരുപാട് പ്രശ്നങ്ങൾ, പ്രസാദത്തിന്റെ പ്രശ്നം. ദീക്ഷ എടുത്തു കഴിഞ്ഞതിന് ശേഷം ഇങ്ങനെ പ്രശ്നങ്ങൾ വന്നു കഴിഞ്ഞാൽ അത് വലിയ അപരാധമാണ് അല്ലെ ഗുരുവിന്. അതിന് മുമ്പായിട്ടുണ്ടെങ്കിൽ കുഴപ്പമില്ല. അപ്പം നമുക്ക് വെയിറ്റ് ചെയ്തല്ലേ, പ്രഭുപാദന അത്രയും കൊല്ലം വെയിറ്റ് ചെയ്ത് എന്തിനു വേണ്ടിയിട്ടാ? കൂടുതൽ നല്ല എന്താ പറയാ, സീരിയസ് ആയിട്ട് ഭക്തി ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം പ്രഭുപാദർ ഭക്തി സിദ്ധാന്ത സരസ്വതിനോട് അന്വേഷിക്കുന്നതും സദ്ധർമ്മ പൃച്ഛ അല്ലെങ്കിൽ ആധ്യാത്മിക കാര്യങ്ങളെ കുറിച്ചാണ്. ചില പ്രഭുപാദരുടെ ശിഷ്യന്മാരും അദ്ദേഹത്തെ കുറിച്ച് അന്വേഷിച്ചിരുന്നു. പ്രഭുപാദർ എവിടെ പോയാലും ശിഷ്യന്മാരൊക്കെ കൂടിയിരുന്നിട്ട് ചോദിക്കും, അങ്ങ് എന്താണ് ആദ്യം ചെയ്തിരുന്നത്, അല്ലെങ്കിൽ അങ്ങ് എങ്ങനെയാണ് കൃഷ്ണാവബോധത്തിൽ വന്നത്? അതൊക്കെ പ്രഭുപാദരെ കൃഷ്ണാവബോധത്തിൽ കൊണ്ടുവന്നത് ആരാ ആദ്യം? അറിയോ ആർക്കെങ്കിലും? ലീലാമൃതൊക്കെ വായിക്കണം കേട്ടോ.
സുഹൃത്താ, പേരറിയോ സുഹൃത്തിന്റെ? നരേന്ദ്രനാഥ് മുള്ളിക്. അല്ലെ, നരേന്ദ്രനാഥ് മുള്ളിക് എന്ന് പറഞ്ഞ ഒരു സുഹൃത്താണ്. ഒരു ഗുരു വന്നിട്ടുണ്ട്, ആ സാധുവിനെ കാണാൻ പോവാന്ന് പറഞ്ഞിട്ട് വലിച്ചു കൊണ്ടുപോയത്. പ്രഭുപാദർക്ക് ഇൻട്രസ്റ്റേ ഉണ്ടായിരുന്നില്ല. അവസാനം പ്രഭുപാദർ കൃഷ്ണാമ്പത്തിൽ ജോയിൻ ചെയ്തു, ആ സുഹൃത്ത് ജോയിൻ ചെയ്തില്ല, വിട്ടുപോയി. അപ്പം പ്രഭുപാദർ ഗുരുവിനെ കുറിച്ച് അന്വേഷിക്കുന്നതും സദ്ധർമ്മ പ്രച്ഛേന, കാരണം ആ ഗുരു എങ്ങനെയാണ് കൃഷ്ണാപത്തിൽ വന്നത് എന്ന് അറിയാൻ വേണ്ടി ആഗ്രഹം ഉണ്ടാവും. പിന്നെ പ്രഹ്ലാദ് മഹാരാജിന്റെ സഹപാഠികൾ അദ്ദേഹത്തിൽ നിന്ന് അദ്ദേഹത്തിന്റെ പഠനങ്ങളെ കുറിച്ച് അന്വേഷിക്കുന്നു. അല്ലെ, സ്കന്ദനോ അമർക്കിയും ശുക്രാചാര്യന്റെ മക്കള് പഠിപ്പിച്ച് രാക്ഷസ ഗുരുകുലിൽ പഠിപ്പിച്ച് അവിടെ ഇങ്ങനെ ബ്രേക്കിന്റെ സമയമൊക്കെ ഇടവേളയിലൊക്കെ പ്രഹ്ലാദ് മഹാരാജ് കൃഷ്ണാവധം പ്രചരിപ്പിക്കും. എല്ലാവർക്കും അതിശയം, ഇതിങ്ങനെയാ അറിയാം അല്ലെ? നാരദമുനിയാണ് ഗുരു. അമ്മയുടെ ഗർഭാർത്ഥത്തിൽ ഇരുന്നപ്പോ തന്നെ എല്ലാം പഠിച്ചിരുന്നു പ്രഹ്ലാദ്. അങ്ങനെ ചോദിച്ചറിയുന്നുണ്ട്. മഹാരാജ് രഘുഗുണൻ ജഡഭരതനെ കുറിച്ച് അന്വേഷിക്കുന്നു. അല്ലെ, പല്ലക്കിൽ ഏറ്റിട്ട് പോകുമ്പം ജഡഭരതനാണ് ഭരത് മഹാരാജ്, പിന്നെ മാനായി, പിന്നെ ജഡഭരതനായി. അങ്ങനെ രഘുഗുണ മഹാരാജ് അന്വേഷിക്കുന്നുണ്ട്. ശ്രീരാമനും ലക്ഷ്മണനും വിശ്വാമിത്രനെ കുറിച്ച് അന്വേഷിക്കുന്നു. അപ്പൊ ഇതൊക്കെ ഗുരുവിനെ കുറിച്ച് അന്വേഷിക്കുക. സദ്ധർമ്മ പൃച്ഛ, ഗുരുവിനെ കുറിച്ച് അന്വേഷിക്കാണ്. അതുപോലെ വ്യാസദേവനെ അന്വേഷിക്കാണ്. നാരദ് മുനി അങ്ങേക്ക് എങ്ങനെയാണ് ഇങ്ങനെ ദാസിപുത്രനായിട്ട് പിന്നെ അതെങ്ങനെ നാരദ് മുനി ആവാൻ പറ്റി എന്നുള്ളത്. ഓക്കെ, സോ ജീവിതത്തിലെ നമ്മുടെ തെറ്റുകളെ കുറിച്ചും പോരായ്മകളെ കുറിച്ചുമുള്ള വിമർശനങ്ങൾ ഒഴിവാക്കാൻ നമ്മൾ എങ്ങനെ ഉത്കണ്ഠാകുലരാകുന്നു? ഓക്കെ, തെറ്റുകളെ കുറിച്ചും പോരാ. ഇപ്പം വ്യാസദേവന് തെറ്റുണ്ടായിരുന്നു അല്ലെ? വ്യാസദേവന് എന്താ പറയാ, സന്തോഷിക്കാൻ പറ്റിയില്ല. വേദങ്ങളൊക്കെ എഴുതിയിട്ടും ഭയങ്കര വിഷമം ഉണ്ടായിരുന്നു. എന്നിട്ടാണ് നാരദ് മുനിയെ എന്താ പറയാ, നാരദ് മുനിയോട് എല്ലാ കാര്യങ്ങളും തുറന്നു പറഞ്ഞ് നാരദ് മുനി ഒരു സൊല്യൂഷൻ ഒക്കെ കൊടുത്തത്. അപ്പൊ അതുപോലെ നമുക്കും തെറ്റുകളും പോരായ്മകളൊക്കെ ഉണ്ടാവും എല്ലാവർക്കും. കാരണം നമ്മളൊന്നും പെർഫെക്റ്റ് അല്ല, എല്ലാവർക്കും ഡിഫക്ട്സ് ഉണ്ടാവും. ഈ നമുക്ക് അതിൽ ഒരു വിമർശനങ്ങളും കിട്ടും. അപ്പൊ അത് ഒഴിവാക്കാൻ നമ്മൾ എന്തൊക്കെയാണ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ എങ്ങനെയാണ് നമ്മൾ അതിനെ നേരിടുക എന്നുള്ളത് ഒരു ബ്രേക്ക്ഔട്ട് റൂം, ചെറിയ ബ്രേക്ക്ഔട്ട് റൂം നമുക്ക് ചെയ്യാം. എല്ലാവരും പങ്കെടുക്കണം. 3 ബ്രേക്ക്ഔട്ട് റൂം ഉണ്ട്. 8 മുതൽ 9 വരെ ആൾക്കാരുണ്ടാവും അതിൽ ഗ്രൂപ്പായിട്ട്. എല്ലാരും കൂടെ അത് ചർച്ച ചെയ്തിട്ട് ഒരാൾ വന്നിട്ട് ഇവിടുന്ന് സംസാരിക്കണം. ഓക്കെ, 5 മിനിറ്റ്. ഹരേ കൃഷ്ണ. ജോയിൻ ബ്രേക്ക്ഔട്ട് റൂം ജോയിൻ ചെയ്താൽ മതി. നിങ്ങളെ സ്ക്രീനിൽ വരുന്നത് ക്ലിക്ക് ചെയ്താൽ മതി. ഹരേ കൃഷ്ണ. രാധിക മോഹൻ പ്രഭു, സുസ്മിത മാതാജി, വസന്ത മാതാജി എല്ലാവരും ബ്രേക്ക്ഔട്ട് റൂമിൽ ജോയിൻ ചെയ്യാം.
ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ.
ആരാ പറയുന്നത്? ഹരേ കൃഷ്ണ. അപ്പൊ ആദ്യത്തെ റൂമിലെ അനുത്തര മാതാജി, ഗിരിജ മാതാജി, മധുരമുരളി പ്രഭു, പത്മകുമാരി മാതാജി, പ്രേമ മാതാജി, ആരാണ് പറയുന്നത്? സാവിത്രി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. മാതാജി പറഞ്ഞു. ഹരേ കൃഷ്ണ മാതാജി. എല്ലാവർക്കും പറയാനുള്ള സമയം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ പറഞ്ഞോടത്തോളം എല്ലാവരും പറഞ്ഞിരിക്കുന്നത് ഒരു ഭക്തന്റെ ക്വാളിറ്റിയാണ് നമ്മുടെ തെറ്റ് അംഗീകരിക്കുക എന്നുള്ളത്. നമ്മളെ കുറിച്ച് ആരെങ്കിലും തെറ്റുകുറ്റങ്ങൾ പറഞ്ഞാല് നമ്മളത് അംഗീകരിക്കണം. അതാണ് ഒരു ഭക്തന്റെ മെയിൻ ക്വാളിറ്റി പറയുന്നത്. അപ്പൊ അതുപോലെ നമുക്കും നമ്മുടെ കൂട്ടത്തിലുള്ള ആളുകളോട്, അതായത് ഭക്ത കമ്മ്യൂണിറ്റിയിലാണ് നമ്മൾ പറഞ്ഞിട്ടുള്ളത്, അല്ലാത്ത കമ്മ്യൂണിറ്റി നമുക്ക് ഇൻഫ്ലുവൻസ് ചെയ്യാൻ സാധിക്കില്ലല്ലോ. അപ്പൊ അങ്ങനെയുള്ള കമ്മ്യൂണിറ്റിയിൽ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം മനസ്സിലാക്കുന്ന കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കത് തിരുത്താനുള്ള ഒരു അവസരം കിട്ടും. നമ്മൾ അതിനെ അംഗീകരിക്കാൻ വേണം. അതാണ് ഞങ്ങൾ ഡിസ്കസ് ചെയ്തത്. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഒരാളെ പറയാനുള്ളൂ. ആരാ പറയുന്നത്? കുമികി മാതാജിയാണോ? ഹരേഷ്ണ മാതായി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. മാതായി, നമ്മുടെ ഗ്രൂപ്പിൽ മാതായി നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ ഗ്രൂപ്പിൽ ഇത് പറഞ്ഞ പോലെ എല്ലാവർക്കും ചർച്ച ചെയ്യാനായിട്ടുള്ള ഒരു ഇത് കിട്ടിയില്ല. എങ്കിൽ പോലും 2-3 പേര് ഞങ്ങൾ ചർച്ചയിൽ നിന്ന് ഉരുത്തിരിഞ്ഞ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മളെ സംബന്ധിച്ചോളം വൈഷ്ണവരുടെ ഒരു ഗ്രൂപ്പിൽ, നമ്മുടെ സത്സംഗം അങ്ങനെ ഒരു ഗ്രൂപ്പിൽ നമ്മള് സമകാലികരായിട്ടുള്ള നമ്മുടെ വൈഷ്ണവരെ എന്തെങ്കിലും രീതിയിലുള്ള ഒരു തെറ്റുകുറ്റങ്ങളോ കാര്യങ്ങളോ നമ്മളോട് ചൂണ്ടിക്കാണിച്ചു കഴിഞ്ഞാൽ നമ്മളത് പിന്നെ ആത്മപരിശോധന നടത്തിയിട്ട് അതിനകത്ത് നമുക്ക് എന്തെങ്കിലും തെറ്റാണെന്നോ ശരിയാണെന്നോ നമുക്ക് ഒരു സംശയം വന്നാൽ, 1-2 ആവർത്തിയൊക്കെ അങ്ങനെ റിപ്പീറ്റ് ചെയ്തൊക്കെ വന്നാൽ നമ്മൾ ഇതിനകത്തുണ്ടെങ്കിൽ നമ്മൾ തിരുത്തുക. അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് മറ്റൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ അങ്ങനെ ഒരു ഇതാണെങ്കിൽ നമ്മൾ എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ വന്നു കഴിഞ്ഞാൽ ശിക്ഷാഗുരുവുമായിട്ട് ചേർന്ന് നമ്മൾ ശിക്ഷാഗുരുക്കന്മാരുമായിട്ട് ചോദിച്ച് അതെങ്ങനെന്താന്ന് വെച്ചാൽ അതിനുള്ള ഉപായം തേടി അതിനനുസരിച്ചുള്ള കാര്യങ്ങൾ നീക്കുക. പിന്നെ രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഭക്ത കമ്മ്യൂണിറ്റി നേരത്തെ പറഞ്ഞാൽ മാതാവ് പറഞ്ഞ പോലെ എല്ലാവരുടെയും വിമർശനങ്ങളും നമ്മൾ ഉൾക്കൊള്ളേണ്ട കാര്യമില്ല. നമ്മളെ സംബന്ധിച്ചോളം നമ്മൾ വൈഷ്ണവരാണ്. നമ്മൾ ഒരുപാട് എത്തിക്കേറ്റ്സ് പാലിച്ച് നമ്മൾ ജീവിക്കുന്ന ആൾക്കാരാണ്. പുറത്ത് നിൽക്കുന്ന ഒരാളിന് ഒരു നമ്മുടെ കമ്മ്യൂണിറ്റിയിൽ അല്ലാത്ത അവരും ഭക്തനായിട്ടുള്ള ആൾക്കാർ കാണുമായിരിക്കും. അവർ നമ്മുടെ വേഷഭൂഷാദികളിലോ നമ്മുടെ നടത്തിപ്പിലോ രീതികളിലോ ഒക്കെ വിമർശിക്കാൻ വന്നു കഴിഞ്ഞാൽ അതിനൊക്കെ നമ്മൾ മറുപടി പറയാൻ പോയി കഴിഞ്ഞാൽ അതിനെ നമുക്ക് നേരം കാണത്തില്ല. പിന്നെ നമ്മുടെ ഒരു രീതിയിൽ നടക്കുമ്പോൾ നമ്മുടെ ഒരു വിഷൻ ഉണ്ടല്ലോ, അതിനനുസരിച്ച് നമുക്ക് പോകാൻ പറ്റത്തുള്ളൂ. അപ്പൊ അങ്ങനെയുള്ളതിന് അങ്ങനെയുള്ള വിമർശനങ്ങൾ നമ്മൾ മറുപടി കൊടുക്കണ്ടെന്നാണ് ഒരിത്. എന്തേലും കാര്യമുണ്ടെങ്കിൽ നമുക്കറിയാം. അനാവശ്യ കാരണങ്ങളാകുമ്പോൾ നമുക്കറിയാലോ നമ്മുടെ രീതികളെ കുറിച്ചും നമ്മുടെ സാധനയെ കുറിച്ചും അങ്ങനെയൊക്കെയുള്ള രീതിയിൽ പുറത്തു നിന്ന ആളുടെ ഒരു വിമർശനങ്ങൾ അത് നിരർത്ഥകമായ ഒരു വിമർശനമാണ് എന്നുള്ളതാണ് നമ്മൾ ഇവിടെ ചർച്ച ചെയ്യുന്നത്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓക്കെ. ഹരേ കൃഷ്ണ മാതാജി. 3-ാമത്തെ റൂമിൽ ആര് പറയണമെന്നൊന്നും തീരുമാനിച്ചില്ല. മാതാജി പറഞ്ഞോളൂ. ഞാൻ പറയുകയാണ്. 1 എന്ന് പറയുന്നത് എല്ലാം ഭഗവാന്റെ ഇച്ഛയാണ്. അപ്പൊ വിമർശനം വന്നാലും നമ്മളെ പ്രൈസ് ചെയ്താലും എല്ലാം ഭഗവാന്റെ ഇച്ഛയാണെന്ന് വിചാരിച്ച് വിമർശനങ്ങളെയും നമ്മളെ പുകഴ്ത്തുന്നതും എല്ലാം അതിന്റെ വഴിക്ക് വിടുക. നമ്മൾ അതിലൊന്നും ശ്രദ്ധിക്കേണ്ട കാര്യമില്ല എന്നുള്ളത്. വേറൊന്ന്, നമ്മള് ഭക്തരെപ്പോഴും ഒരു സെൽഫ് ഇവാലുവേഷൻ നടത്തണം. എനിക്ക് തെറ്റ് പറ്റുന്നുണ്ടോ? വ്യാസദേവൻ പോലും ചിന്തിച്ചിരുന്നു അല്ലെ, എന്താണ് എനിക്ക് ഡിസാറ്റിസ്ഫാക്ഷന് കാരണം എന്ന്. അപ്പൊ നമ്മളൊരു സെൽഫ് ഇവാലുവേഷൻ എപ്പോഴും നടത്തുമ്പോൾ നമുക്ക് തെറ്റുണ്ടോ, ഏതാണ് ശരി, എന്തൊക്കെ തെറ്റ് പറ്റി, ന്യൂനതകൾ എന്തൊക്കെ പറ്റിയെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പൊ നമുക്ക് അങ്ങനെ തന്നെ തെറ്റുകൾ തിരുത്താനായിട്ട് നമുക്ക് ശ്രമിക്കാം. അതേപോലെ തന്നെ നമുക്ക് എന്തെങ്കിലും സംശയങ്ങളും തെറ്റുകളും ഉണ്ടെങ്കിൽ അത് ശരിയാണോ തെറ്റാണോ എന്ന് നേരത്തെ പറഞ്ഞ മുതിർന്ന ആചാര്യന്മാരെടുത്തും ഭക്തരെടുത്തൊക്കെ ചോദിച്ച് നമുക്ക് തെറ്റുകൾ തിരുത്താനായിട്ടുള്ള ഒരു സാഹചര്യം കിട്ടുന്നുണ്ട്. പിന്നെ വേറൊന്ന്, നമ്മളെ വിമർശിക്കുന്നവരെടുത്തും വിനയപൂർവ്വം ഒക്കെ നമ്മളത് ശ്രദ്ധിക്കുക, കേൾക്കുക, മറുപടി പറയാണ്ട് നമുക്ക് തെറ്റാണെന്ന് തോന്നുകയാണെങ്കിൽ അത് നമുക്ക് തിരുത്താനായിട്ട് ശ്രമിക്കാം.
പിന്നെ വേറെ നമ്മള് ദ്വന്ദ്ങ്ങളിൽ കുലുങ്ങാതിരിക്കണം എന്നാണ് നമ്മൾ ഭഗവത്ഗീതയിലൊക്കെ പഠിച്ചത്. അപ്പൊ വിമർശനമാണെങ്കിലും അത് പ്രൈസ് ആണെങ്കിലും നമ്മൾ ഒരേപോലെ എടുക്കണം. ആ ഒരു തലത്തിൽ നമ്മൾ എത്താനായിട്ട് ശ്രമിക്കണം. ഉയർന്ന തലത്തിൽ എത്താനായിട്ട് നമ്മൾ ശ്രമിക്കാം. പിന്നെ വേറൊന്ന്, നമ്മൾ നവയുഗ സേവനവും പിന്നെ 9 സ്റ്റേജസ് ഓഫ് ഭക്തിയൊക്കെ നടപ്പിലാക്കാനായിട്ട് നോക്കുമ്പോൾ നമുക്കിതൊന്നും ശ്രദ്ധിക്കാനുള്ള സമയം കാണത്തില്ല. നമ്മൾ അതിനെയൊക്കെ ഇഗ്നോർ ചെയ്യും. നമ്മൾ ഈ വിമർശനങ്ങളെയൊക്കെ ഇഗ്നോർ ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കും. പിന്നെ നമ്മൾ ആത്മസമർപ്പണം ചെയ്യാനായിട്ടുള്ള ഒരു ശ്രമത്തിൽ നമ്മളിപ്പോ അതൊന്നും ആ സ്റ്റേജൊന്നും എത്തിയില്ലെങ്കിൽ പോലും നമുക്ക് ഭഗവാന് സ്വയം സമർപ്പിച്ചാല് എല്ലാം ഭഗവാൻ നോക്കിക്കൊള്ളും. ഭക്തൻ എന്ത് പ്രശ്നം വന്നാലും അത് ഭഗവാന് വിട്ടേക്കാം എന്നുള്ള ഒരു മനസ്ഥിതി ഉണ്ടെങ്കിൽ, ഭഗവാനിൽ അടിയുറച്ച വിശ്വാസം ഉണ്ടെങ്കിൽ നമ്മളെ അത് ബാധിക്കത്തില്ല. അതേസമയം നമുക്ക് തെറ്റാണെന്ന് നമുക്ക് ബോധ്യമായാൽ നമുക്കത് നമ്മൾ സ്വയവും അതുപോലെ ആചാര്യന്മാരുടെയും അല്ലെങ്കിൽ ശാസ്ത്രങ്ങളിൽ എന്ത് പറയുന്നു എന്നൊക്കെ നോക്കിയിട്ട് അത് നമുക്ക് തിരുത്താനായിട്ട് സാധിക്കും. പിന്നെ ഭഗവാൻ എല്ലാത്തിനും ശക്തി തരും അല്ലെ. നമുക്ക് തെറ്റുകൾ വന്നാലും അത് തിരുത്തി മുന്നോട്ട് പോകാൻ, ഭക്തിയിൽ മുന്നോട്ട് പോകാൻ ഒരു ഭക്തനെ ഒരിക്കലും ഭഗവാൻ ഉപേക്ഷിക്കത്തില്ലല്ലോ. അപ്പൊ അങ്ങനെ വരുമ്പോൾ നമുക്ക് ഭക്തിയിലോട്ട് മുന്നോട്ട് പോകാനുള്ള ശക്തിയും എല്ലാം ഭഗവാൻ തന്നെ തരും. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. അപ്പൊ അതാണ് എന്താ പറയാ, നമ്മൾ എന്ത് പ്രശ്നങ്ങൾ വന്നാലും നമുക്ക് ഭഗവാനോട് അത് പറയാൻ പറ്റും അല്ലെ. ഭഗവാനിൽ ശരണം പ്രാപിച്ചാൽ അത് എന്താ പറയാ, ആരും പെർഫെക്റ്റ് അല്ല. ഇപ്പൊ ചില ആൾക്കാര് കൂടുതലായിട്ടും പറയുന്നത് എന്താ, മാതാജി എല്ലാ ഭൗതികമായിട്ടുള്ള കാര്യങ്ങളിൽ കുറെ പൊളിറ്റിക്സും കാര്യങ്ങളും ഉണ്ട്, ഭക്തിയിൽ വന്നത് അതിൽ നിന്നും ഒക്കെ മോചനം കിട്ടിയ ഒരു ശാന്തതൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ എങ്ങനെയാണോ, ഇവിടെയും പൊളിറ്റിക്സ് ആണ്. മീൻസ് ആ ഒരു എന്താ പറയാ, അങ്ങനെയാണ് ആൾക്കാര് വിചാരിക്കുന്നത്. എന്താ പറയാ, ഭക്തിയിൽ വന്നു കഴിഞ്ഞാൽ, കൃഷ്ണാഭത്തിൽ വന്നു കഴിഞ്ഞാൽ വൈകുണ്ഠത്തിൽ പോയ പോലെ. അങ്ങനെയല്ല, ഇവിടെയും എല്ലാം ബദ്ധാത്മാക്കളെ ഉള്ളത് അല്ലെ. എല്ലാവരിലും കാമ, ക്രോധ, ലോഭ, മോഹം, മതമാത്സര്യമുണ്ട്. നമ്മളൊന്നും ശുദ്ധാത്മാക്കളല്ല. പിന്നെ അപ്പൊ പ്യൂരിഫിക്കേഷൻ ആണ് നടക്കുന്നത്. അതായത് കൃഷ്ണാഭവത്തിൽ എന്താ നടക്കുന്നത്, നാമജപിക്കുന്നത് കൊണ്ടൊക്കെ നമുക്ക് ശുദ്ധത വരുത്തിയാണ്, നമ്മൾ അനർത്ഥങ്ങൾ ഇല്ലാണ്ടാവുകയാണ് ചെയ്യുന്നത്. അപ്പൊ കുറച്ച് പ്രശ്നങ്ങൾ ഉണ്ടാവും. ഒരു ഡയമണ്ട് ഉണ്ടാവുമ്പോ എങ്ങനെയാ, ഡയമണ്ട് നന്നായിട്ട് അത് എന്താ പറയാ, അത്രയും പ്രഷറിൽ അത് ഉരച്ചാൽ മാത്രമേ അത് ഷൈൻ ചെയ്യൂ. അതുപോലെ ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടാവും. പക്ഷെ അതൊന്നും എന്താ പറയാ, വിമർശനങ്ങളൊക്കെ നമ്മുടെ നന്മയ്ക്ക് വേണ്ടിയിട്ടാണെന്ന് വിചാരിച്ച് അത് കറക്റ്റ് ചെയ്യണം. റെക്ടിഫിക്കേഷൻ, അത് കറക്റ്റ് ചെയ്യേണ്ട ഒരു സ്ഥലമാണ് ഈ ഭൗതിക ലോകം. ഹരേ കൃഷ്ണ. ഒരു മിനിറ്റ്, ഇവൻ എന്തോ ചൊല്ലണം, അത് ചൊല്ലിട്ട് അവൻ പോയി ഉറങ്ങിക്കോളും. അതൊന്ന് ചൊല്ലി കുറച്ചിങ്ങോട്ട് അതേ ചൊല്ലേ. സത്യം സത്യം വിഭാഗം. എല്ലാവരും ഒന്ന് ഹരേ കൃഷ്ണ പറഞ്ഞാളൊക്കെ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ജഗന്നാഥ്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അഖിലേ സുജാമന അദൃശ്യതത്യ ബുധരൂപം സന്ദേ സഹായ നമുക്കും നവാമിശ. അതന്നെ മനുഷ്യനല്ല, മൃഗമല്ല, നസ്മയാണ്. അതന്നെ സത്യം വിനോദം. എല്ലാ ക്ലാസ്സിലും കേറിയിട്ട് ഇത് തന്നെ പണി, എല്ലാ ശ്ലോകങ്ങളും ചൊല്ലണം അവന്, അല്ലെങ്കിൽ വീട്ടിൽ കുഴപ്പമായിരിക്കും. ഒന്നുമില്ല, നീ പോയി ഉറങ്ങിക്കോ. നന്നായി പറയുന്നുണ്ട് മാതാജി. ഹരേ കൃഷ്ണ. ഞാനും പ്രഭുവും ശ്ലോകം പഠിക്കാൻ വേണ്ടി ഇങ്ങനെ എഴുതി വെക്കും. എന്നിട്ട് നമ്മളിങ്ങനെ റിപ്പീറ്റ് ചെയ്യും. നമ്മൾ പഠിക്കുന്നതിന് മുമ്പ് അവൻ പഠിച്ചിട്ടുണ്ടോ, ഞാൻ ഞെട്ടിപ്പോയെ. എനിക്ക് 2-3 ദിവസം സമയം എടുക്കും ശ്ലോകം പഠിക്കാൻ. പക്ഷെ അവന് അത് കേട്ട് അവൻ പഠിക്കും. അർത്ഥമൊന്നും അറിയില്ല, പക്ഷെ എങ്ങനെയെങ്കിലും അർത്ഥം മനസ്സിലാവണം എന്നാണ് പ്രാർത്ഥിക്കുന്നത്. കുറച്ച് വലുതായിട്ടാകുമ്പോ അതിന്റെ അർത്ഥമൊക്കെ മനസ്സിലാക്കാൻ പറ്റുകയാണെങ്കിൽ നല്ലത്. പക്ഷെ പഠിക്കാൻ പറ്റുന്നുണ്ട്. അത് കേട്ട് പഠിക്കുന്ന കുട്ടികൾക്ക് സൺഡേ സ്കൂളിൽ നമ്മള് ഇവിടെ സൺഡേ സ്കൂൾ ഉണ്ട്. അപ്പൊ ഞായറാഴ്ച കുട്ടികൾ വരും. കുട്ടികൾക്ക് ഭഗവത്ഗീത ശ്ലോകങ്ങൾ നമ്മൾ പഠിപ്പിച്ചു കൊടുക്കും. ഒരു ദിവസം ഞാൻ ഇവനെ അങ്ങനെ ശ്രദ്ധിക്കാറില്ല, ചെറുതല്ലേ, ഞാൻ വേറെ കുട്ടികളെ പഠിപ്പിക്കുക. പക്ഷെ വീട്ടിൽ വന്നതിന് ശേഷം ഇവനുണ്ട് ആ ശ്ലോകം ചൊല്ലുന്നത്. അപ്പൊ എനിക്ക് മനസ്സിലായി അവന് ശ്ലോകം പഠിക്കാൻ ഇൻട്രസ്റ്റ് ഉണ്ട്. അങ്ങനെ പഠിപ്പിച്ച് തുടങ്ങിയാണ്. ഇപ്പൊ പഠിക്കുന്നുണ്ട്, ശ്ലോകമൊക്കെ ഇഷ്ടാവുന്നുണ്ട്. ശരി, അപ്പൊ നമ്മൾ ഇത് ഡിസ്കസ് ചെയ്തു.
ഇപ്പൊ ശ്രീമദ് ഭാഗവതം മഹാത്മാക്കളുടെ പുറമെ തോന്നുന്ന തെറ്റുകളെ കുറിച്ച് ചർച്ച ചെയ്യുന്നു. അതായത് മഹാത്മാക്കളുടെ കാരുണ്യവും ശ്രീമദ് ഭാഗവതം ശ്രോതാക്കൾക്കുള്ള പ്രധാന പാഠവുമാണ്. അതായത് നമുക്ക് ഇവിടെ ഈ ഒരു ലീലകളൊക്കെ നമുക്ക് മനസ്സിലാവുന്നുണ്ട് അല്ലെ. അവരുടെ തെറ്റുകൾ ശ്രീമദ് ഭാഗവതം ഉടനീളം നിങ്ങൾ 1-ാം സ്കന്ധം മുതൽ 12-ാം സ്കന്ധം വരെയും നമ്മൾ എന്താ പറയാ കുറെ കാര്യങ്ങൾ പഠിക്കാനുണ്ട് അല്ലെ. കൃഷ്ണനോട് കൂടുതൽ അടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് കുറെ കാര്യങ്ങൾ അതിൽ നിന്ന് നമ്മുടെ തെറ്റുകളൊക്കെ അതിൽ മനസ്സിലാവുന്നുണ്ട്. ഓരോ കാര്യങ്ങളും ഇപ്പം നിങ്ങൾ പരീക്ഷിത് മഹാരാജന്റെ കാര്യമായാലും അല്ലെ, എന്താ പറയാ പെട്ടെന്നുള്ള എടുത്തുചാട്ടാണ് അദ്ദേഹത്തിന് ശാപം കിട്ടിയത്. ആ ഒരു ചത്ത പാമ്പിനെ എടുത്തിട്ട് അങ്ങനെ ഇടേണ്ട ആവശ്യമൊന്നുമില്ല ശമീക ഋഷി അങ്ങനെ. പക്ഷെ അതും നല്ലതിന് വേണ്ടിയിട്ട് അതല്ലേ, ആ ശാപവും അദ്ദേഹത്തിന് ഗുണം മാത്രമേ ചെയ്തിട്ടുള്ളൂ. ഭാഗവതം കേൾക്കാൻ പറ്റി 7 ദിവസം ശുകദേവ് ഗോസ്വാമിയിൽ നിന്ന് ഭാഗവതം കേട്ട് മുക്തി കിട്ടിയത്. ഇനി ഇന്ദ്രനായാലും ഇന്ദ്രനും ഫോൾസ് പ്രൈഡ് ആണ് അല്ലെ, അഹങ്കാരം വന്നു. അതാണ് ആ ഒരു ഗോവർദ്ധൻ ലീല മുഴുവനും അതിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. ഭഗവാൻ രാധാറാണിയെ വരെ ഇട്ടിട്ട് പോയി രാസലീലയുടെ സമയത്ത്. കുറച്ച് അഹങ്കാരം വന്നു. അപ്പൊ മിഥ്യാഹങ്കാരം ഭഗവാന് തീരെ ഇഷ്ടമല്ല. ഭക്തന്മാര് നമ്മൾ എന്ത് ചെയ്യുമ്പോൾ നമുക്ക് ആ അഹങ്കാരം ഇല്ലാണ്ടായാൽ മാത്രമേ ഭഗവാന് അതിന്റെ കാരുണ്യം കിട്ടും. പിന്നെ മഹാദേവൻ മോഹിനി മൂർത്തിയുടെ പിന്നാലെ പോയതും അത് മായ ആരെ വേണമെങ്കിലും ട്രാപ്പ് ചെയ്യും. അതായത് മായ എന്ന് പറയുന്നത് അത്രയും ഭഗവാന്റെ തന്നെ ശക്തിയാണ് അല്ലെ. പക്ഷെ മാമുപേദ്യത് എന്താ പറയാ, ദേവിഹേഷകുടമയും മാമമായ ദുരത്തെ മാം ഏവയെ പ്രപത്യന്തേ മായ ഇതം തരന്തിവേ. പക്ഷെ ഭഗവാനെ ശരണം പ്രാപിച്ച മായയെ നമുക്ക് ക്രോസ് ചെയ്യാൻ പറ്റും. പിന്നെ ചിത്രകേതു മഹാരാജാവിനെ അല്ലെ ശപിച്ചത് പാർവതി, അങ്ങനെ വൃത്രാസുരനായി. അസുരനായിട്ടും തിരിച്ച് ഭഗവാനിലേക്ക് പോകാൻ പറ്റി. അപ്പം ഏത് ജന്മമായാലും നമുക്ക് തിരിച്ച് ഭഗവാനിലേക്ക് പോകാൻ പറ്റിയാൽ മതി അല്ലെ. അതാണ് നമുക്ക് വേണ്ടത്. കൂടുതൽ നമുക്ക് ഭഗവാനിലേക്ക് തിരിച്ചു പോകാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ പറ്റണം. അപ്പൊ തെറ്റ് സംഭവിച്ചാലും അതിൽ നിന്നും ഈ അവസാനത്തെ പിക്ചർ ഏതാണെന്നായിരിക്കും മനസ്സിലായോ? അവസാനത്തത് അംബരീഷ് രാജാവിന്റെ അല്ലേ? ആരാ മാതാജി? അംബരീഷ് രാജാവിന്റെതല്ലേ? അംബരീഷ് മഹാരാജാവ് അല്ലെ. അംബരീഷ് മഹാരാജാനെ ശപിക്കുന്നത്. അപ്പൊ വേറെ ഉദാഹരണം, ശ്രീവാസ് ഠാക്കൂറിന്റെ വീട്ടിന്റെ മുന്നിൽ കാളി ആരാധനയ്ക്കുള്ള സാമഗ്രികൾ കണ്ടെത്തുന്നു. അതായിരിക്കും അങ്ങനെ അറിയോ എന്താ സംഭവിച്ചതെന്ന്? കാളി ആരാധനയ്ക്കുള്ള ഒരു കോഴി, പിന്നെ കുറച്ച് കുങ്കുമം, അറിയോ? മഹാപ്രഭു ഗയയിലൊക്കെ പോയിട്ട് വന്നതിന് ശേഷം നിമായി പണ്ഡിറ്റ് കൂടുതൽ ഭക്തിയുത സേവ ചെയ്യാൻ തുടങ്ങി. അപ്പൊ ശ്രീവാസ് ഠാക്കൂറിന്റെ വീട്ടിലാണ് വൈകുന്നേരങ്ങളൊക്കെ കീർത്തനങ്ങൾ നടക്കുക. അപ്പം ജനലും വാതിലൊക്കെ അടയ്ക്കും. കാരണം ആൾക്കാർക്ക് അറിയില്ല, മനസ്സിലാവില്ല ഇത് എന്താ സംഭവിക്കുന്നത്. പിന്നെ ചൈതന്യ മഹാപ്രഭുവാണ് കൃഷ്ണൻ എന്നുള്ളത് എല്ലാവരെയും അദ്ദേഹം അറിയിച്ചില്ല. കാരണം നാളെ ഞാനാണ് കൃഷ്ണൻ എന്ന് പറഞ്ഞിട്ട് കുറെ പേര് വരും. അതുകൊണ്ട് കുറച്ച് പേർക്ക് മാത്രമേ ആ കാര്യങ്ങളൊക്കെ അറിയാമായിരുന്നു. പിന്നെ അവര് മാത്രമേ കീർത്തനത്തിലൊക്കെ പങ്കെടുത്തുള്ളൂ. അപ്പൊ എല്ലാവർക്കും അസൂയ തോന്നിയിട്ട് ശ്രീവാസ് ഠാക്കൂറിനെ അപമാനിക്കാനായിട്ട് എന്ത് ചെയ്തു, അദ്ദേഹം കാളിയുടെ ആരാധന എന്ന് പറഞ്ഞിട്ട് രാത്രി പോയിട്ട് ഒരു കോഴി, പിന്നെ ചത്ത കോഴി, പിന്നെ അവിടെ കുറെ ചോരയൊക്കെ ആക്കി കുങ്കുമം, പിന്നെ ഈ ദേവിയെ ആരാധിക്കാനുള്ള കാര്യങ്ങള്. നമ്മൾ സാധാരണ ചെമ്പരത്തി, കേരളത്തിലൊക്കെ ഞാൻ ചെമ്പരത്തികളെ കൊണ്ട് മാല കെട്ടിയിട്ട് കൃഷ്ണന് ചാർത്തിയിട്ട് കണ്ടിട്ടുണ്ട്. പക്ഷെ ചുവന്ന എല്ലാ കളറും കാണലുണ്ട്. പക്ഷെ ഇവിടെ ചെമ്പരത്തി അങ്ങനെ ഉപയോഗിക്കില്ല എന്ന് പറയും. ദേവിമാർക്കാണ് ഉപയോഗിക്കാം. നമ്മുടെ അമ്പലത്തിൽ ചെമ്പരത്തി അതുകൊണ്ട് സ്വീകരിക്കില്ല. വേറെ എല്ലാ പൂക്കളും സ്വീകരിക്കും. പിന്നെ മണവല്ല ഇല്ലാത്ത പൂവും സ്വീകരിക്കില്ല. ചെമ്പരത്തി ഒക്കെ അവിടെ ഇട്ടിട്ട് ശ്രീവാസ് ഠാക്കൂറിന്റെ വീട്ടിന്റെ മുമ്പില് അങ്ങനെ ആക്കി വെച്ചു. എന്നിട്ട് എല്ലാവരും പറഞ്ഞു, ഇദ്ദേഹം എന്താ കാളി ആരാധകനാണോ? ഇദ്ദേഹം മഹാപ്രഭുയുടെ ഭക്തനല്ലേ, കൃഷ്ണ ആരാധകനല്ല അല്ലെ പറഞ്ഞ എല്ലാവരും കളിയാക്കാൻ തുടങ്ങിയപ്പം ശ്രീവാസ് ഠാക്കൂർ പറഞ്ഞു, അതെ ഞാൻ കാളിയുടെ ആരാധകനാണെന്ന് പറഞ്ഞിട്ട് അത് എല്ലാം സഹിച്ചു അദ്ദേഹം. പിന്നെ ശ്രീരാമന്റെയും ലക്ഷ്മണന്റെയും ആത്മീയ ഗുരുവായ ശ്രീ വിശ്വാമിത്രന്റെ ആദ്യകാല ജീവിതം അതായിരിക്കെങ്കിലും അറിയോ? ആദ്യകാല ജീവിതം അത് ഞാനിന്ന് റെഫർ ചെയ്ത് പറയാം. എനിക്കും കൂടുതലായിട്ട് അതിനെ കുറിച്ച് അധികം അറിയില്ല. അപ്പൊ അത് ചോദിച്ചിട്ട് പറയാം. പിന്നെ ഭക്തിയുത സേവനത്തിന്റെ സ്വഭാവം അതാണ് അഹൈതുകമായ അപ്രതിഹത. ഏതാണ് ആ ശ്ലോകം? അഹൈതുകി അപ്രതിഹത. സവൈ പുംസാം പരോധർമ്മോ യഥോ ഭക്തിരഹോക്ഷേ അഹൈതുകി അപ്രതിഹത യേ ആത്മാ സുപ്രസീദതി. അഹൈതുകി അപ്രതിഹത്തിന്റെ അർത്ഥം എന്താ? ഭക്തിയുത സേവനം എങ്ങനെയായിരിക്കണം? ഒന്നും പ്രതീക്ഷിക്കാതെ, തടസ്സമില്ലാതെ, പൂർണ്ണമായി
ഒന്നും പ്രതീക്ഷിക്കാതെ തടസ്സമില്ലാതെ അഹൈതുക്കി അൺമോട്ടിവേറ്റഡ് അൺഇൻറ്ററപ്റ്റഡ്, ഒന്നും പ്രതീക്ഷിക്കാനും പാടില്ല, ഒരു തടസ്സവും ഇല്ലാതെ ചെയ്യുന്നതായിരിക്കണം ഭക്തി യുക്ത സേവനം അല്ലെ. അതിന്റെ സ്വഭാവത്തെ കുറിച്ചാണ് 5ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. നാരദ ഉവാച ഭിക്ഷുഭിർവിപ്രവസിതേ വിജ്ഞാനാധിഷ്ഠിർമമ വർത്തമാനോ വയസ്സി ആധ്യേ തത ഏതത് അകാരസം. അപ്പൊ നാരദ മുനി എന്താ പറയുന്നത്? നാരദൻ പറഞ്ഞു, എനിക്ക് അതീന്ദ്രിയതയെ കുറിച്ചുള്ള ശാസ്ത്രീയ അറിവ് പകർന്നു നൽകിയ മഹാഋഷിമാർ മറ്റ് സ്ഥലങ്ങളിലേക്ക് പോയി. എനിക്ക് എന്റെ ജീവിതം ഇങ്ങനെ കടന്നു പോകേണ്ടി വന്നു. എന്നിട്ട് അപ്പം 4 ഭക്തിവേദാനികൾ, അതാണ് ഈ ഫോട്ടോയില് അല്ലെ, ദാസീപുത്രനായിട്ട് ജനിച്ചതും പിന്നെ 4 ഭക്തിവേദാനികളെ സേവ ചെയ്തു, പക്ഷെ പോവാൻ പറ്റില്ല. അപ്പൊ ഭക്തിവേദ സേവനത്തിന് ഒരു ഭൗതിക സാഹചര്യത്തിലും തടസ്സപ്പെടുത്താൻ പറ്റില്ല. അതായത് നാരദമുനിയുടെ പ്രായം എന്തായിരുന്നു? വെറും 5 വയസ്സ്. അപ്പൊ നമുക്ക് പ്രായം ഒരു തടസ്സമായിരിക്കാൻ പാടില്ല ഭക്തി ചെയ്യാൻ വേണ്ടി. നാരദന്റെ ജനനം ഒരു വേലക്കാരുടെ മകനായിട്ട് ജനിച്ചത്, ചിലപ്പോൾ നമ്മൾ പറയല്ലേ എനിക്ക് ആ സൗകര്യമില്ല ഈ സൗകര്യമില്ല, പക്ഷെ അതൊന്നും ഒരു തടസ്സമല്ല എന്ന് നാരദമുനിയുടെ ജീവിതത്തിൽ നിന്ന് കാണിച്ചു തരുന്നു. നാരദൻ ജീവിച്ചിരുന്ന സാഹചര്യങ്ങളും അധികം സൗകര്യങ്ങളൊന്നും ഇല്ലാത്ത ഒരു വേലക്കാരുടെ ദരിദ്രനായ മകനായിട്ടാണ് അദ്ദേഹം ജീവിച്ചത്. എന്നിട്ടും നന്നായിട്ട് ഭക്തി ചെയ്യാൻ പറ്റി. അപ്പം ഭക്തിയില് ജന്മൈശ്വര്യ ശ്രുത ശ്രീബിർ ഏതമാനാമതപ്പുമാൻ നൈവർഹതി അഭിതാത്തുമ്പേ ത്വം അകിംചന ഗോചര. ഇത് ആരുടെ പ്രാർത്ഥനയാ? ജന്മൈശ്വര്യ ശ്രുത ശ്രീബിർ മഹാറാണി. കുന്തി മഹാറാണി. ജന്മ ഐശ്വര്യ ശ്രുത ശ്രീബിർ, അതായത് ഏതൊക്കെ കാര്യങ്ങളാണ് തടസ്സം? ശരിക്കും തടസ്സം എന്ന് പറയുന്നത് ഈ 6 കാര്യങ്ങളാണ്. എന്തൊക്കെയാ? ജന്മം ശരിക്കും അതൊരു തടസ്സമല്ല, പക്ഷെ ഉയർന്ന ജന്മമായാലും ഭക്തിയുത സേവ അല്ലെങ്കിൽ ഭഗവാനിലേക്ക് കൂടുതൽ സേവ ചെയ്യാൻ പറ്റണം എന്നില്ല. ജന്മം, ഐശ്വര്യം, ഒരുപാട് സമ്പത്ത് ഉണ്ടെങ്കിൽ പിന്നെ ജന്മൈശ്വര്യ ശ്രുത ശ്രീബിർ ഏതമാന മതപുമാൻ നൈവർഹതി അഭിതാത്തുമേ ത്വം അകിംചന ഗോചര. ഭഗവാൻ ആരാ? അകിംചന ഗോചരനാണ്. അത് അകിംചന എന്ന് പറഞ്ഞതിന്റെ അർത്ഥം അറിയോ? കിംചന ഗോചര, ഒരു സമ്പത്തും ഇല്ലാത്ത ആൾക്കാരുടെ. അപ്പൊ ഭഗവാൻ ഒരു സമ്പത്തും ഇല്ലാത്ത ആൾക്കാരുടെ സമ്പത്താണെന്ന് പറയുന്ന പോലെ. ജന്മ ഐശ്വര്യ ശ്രുത ശ്രീബിർ ഏതുമാണ് നൈവർഹതി അഭിതാത്വം അകിംചന ഗോചര. ജന്മം അതായത് ജനനം കൊണ്ട് അല്ല, ഐശ്വര്യം, സമ്പത്ത്, ശ്രുത വിദ്യാഭ്യാസം, സൗന്ദര്യം, ഇതിലൊന്നും ഭഗവാനെ ഇപ്പം ഇതില് പറയുന്നുണ്ടാ ആർക്കാണ് ഭഗവാനെ? പക്ഷെ ഭൗതികമായി ക്ഷീണിതരായവർക്ക് മാത്രമേ, അതായത് ഭൗതിക പുരോഗതിയുടെ പാതയിൽ മാന്യമായ പിതൃത്വം ഉള്ളവര്, മഹത്തായ ഐശ്വര്യമുള്ളവർ, ഉന്നതമായ വിദ്യാസമുള്ളവർ, ശാരീരിക സൗന്ദര്യം എന്നിവ കൊണ്ട് സ്വയം മെച്ചപ്പെടുത്തുവാൻ ശ്രമിക്കുന്ന ഒരാൾക്ക് ആത്മാർത്ഥമായ വികാരത്തോടെ ഭഗവാനെ സമീപിക്കാൻ കഴിയില്ല. അപ്പൊ അതായത് ഭഗവാൻ എന്ന് പറഞ്ഞാൽ അകിംചന ഗോചരനാണ്. അത് ഭൗതികമായിട്ടുള്ള ഒരു സമ്പത്ത് ഇല്ലാത്ത ആൾക്കാരുടെ സമ്പത്താണ് ഭഗവാൻ എന്ന് പറയുന്നത്. ഇപ്പം നാരദ മുനി ഇത്രയും ചെറിയ ഒരു സാഹചര്യത്തിൽ ജീവിച്ചിട്ടും അല്ലെങ്കിൽ വേലക്കാരുടെ ദരിദ്രനായ മകനായിട്ട് കൂടി ഭഗവാനെ സമീപിക്കാൻ പറ്റി. അല്ലെങ്കിൽ ഭഗവാൻ പൈസ കൊണ്ടും പണം കൊണ്ടും വിദ്യാഭ്യാസം കൊണ്ടും ഉന്നത കുലത്തിൽ ജനിച്ചത് കൊണ്ടും മാത്രം നമുക്ക് ഭഗവാനെ പ്രാപിക്കാൻ പറ്റില്ല. അതിന് വേറൊരു ഉദാഹരണം എന്താ? വേറൊരു ദരിദ്രനായ വ്യക്തി ഭഗവാനെ പ്രാപിച്ചത് കൊലവേജ ശ്രീധർ. വെരി ഗുഡ്. കൊലവേജ ശ്രീധറിന് ഒന്നും ഉണ്ടായിരുന്നില്ല അല്ലെ, പക്ഷെ എന്താ പറയാ, വാഴയിലയില് വാഴയൊക്കെ പഴങ്ങളൊക്കെ വിറ്റ് നടന്നിട്ട് ഒന്നും ഉണ്ടായിട്ടില്ല അദ്ദേഹത്തിന്. പക്ഷെ അദ്ദേഹത്തിന് ഭഗവാന്റെ കാരുണ്യം കിട്ടി. പിന്നെ കുചേലൻ അല്ലെ, ദരിദ്രനായിട്ട് അവിലാണ് കൊടുത്തത്. വേറെ ജഗന്നാഥന്റെ ഒരു ഭക്തൻ ഉണ്ടായിരുന്നു, രാമദാസ്. ആർക്കും അറിയാ കഥ? രാമദാസ്. ഒരിക്കൽ രാമദാസ് എപ്പോഴും എന്താ ചെയ്യാൻ, ജഗന്നാഥ് പുരിയുടെ അടുത്താണ് അദ്ദേഹം ജീവിച്ചിരുന്നത്. അപ്പൊ ഈ രാമദാസ് എല്ലാ ഏകാദശിക്കും നടന്നിട്ട് ജഗന്നാഥ് പുരിയിൽ പോകും ദർശനം എടുക്കാൻ വേണ്ടി. ഭഗവാനും ഭയങ്കര ഇഷ്ടമാണ് രാമദാസിനെ. കാരണം രാമദാസിന്റെ കയ്യിൽ ഒന്നുമില്ല, ഒരു ഭാര്യയ്ക്ക് ഒരു തരി പൊന്നു പോലും അദ്ദേഹത്തിന് വാങ്ങി കൊടുക്കാൻ പറ്റില്ല. പക്ഷെ ആകെ ഒരു ഉള്ളത് സ്ത്രീക്ക് ഒരു ചെറിയൊരു മൂക്കുത്തി, ചെറുത്, അത് മാത്രമാണ് പൊന്നായിട്ട് മാതാജിയുടെ വീട്ടിൽ അല്ലെങ്കിൽ അവരുടെ വീട്ടിലുള്ളത്, വേറെ ഒന്നുമില്ല. പക്ഷെ എന്നാലും എന്തുണ്ടെങ്കിലും ഭഗവാനെ സമർപ്പിച്ചിട്ടേ കഴിക്കൂ. അല്ലെങ്കിൽ ഒരുപാട് നല്ല ഭക്തി ചെയ്ത ഒരു വ്യക്തിയായിരുന്നു. പിന്നെ അദ്ദേഹത്തിന്
ക്രമേണ പ്രായമായി രാമദാസിന്. നടന്നിട്ട് ജഗന്നാഥ് പുരിയിൽ പോവാൻ പറ്റാത്തൊരവസ്ഥയായി. അപ്പൊ ജഗന്നാഥ് എങ്ങനെയാ ഭഗവാന് കാണാൻ പറ്റാത്തവർക്ക് ഭഗവാൻ വന്ന് കാണും. അതാണ് രഥയാത്ര. ഭഗവാൻ പുറത്തിറങ്ങിയിട്ട് ദർശനം കൊടുക്കും. അപ്പൊ അത് രാമദാസിന് വരാൻ പറ്റാത്ത സമയത്ത് ഒരു ഏകാദശിക്ക് ഭഗവാൻ തന്നെ രാമദാസിനോട് പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്യ്, നീ കാളവണ്ടി എടുത്തിട്ട് വരണം, കാരണം അടുത്ത പ്രാവശ്യം ഞാൻ നിന്റെ കൂടെ നിന്റെ വീട്ടിലേക്ക് വരും എന്ന് പറയും. അപ്പൊ രാമദാസ് പറയും, അതെങ്ങനെ ശരിയാവും, അപ്പൊ പുരിയില് ജഗന്നാഥ് വേണ്ടേ? എന്ന് പറഞ്ഞ അതൊക്കെ ഞാൻ നോക്കിക്കോളാം, ഞാൻ നിന്റെ കൂടെയാണ് വരാൻ പോകുന്നത്. അപ്പൊ അടുത്ത ഏകാദശിക്ക് രാമദാസ് പറഞ്ഞ പോലെ കാളവണ്ടി എടുത്തിട്ട് വന്നു. ഭഗവാൻ ഒരു ബാണ്ടക്കെട്ടില് അദ്ദേഹത്തിന്റെ തുണിയൊക്കെ വെച്ച് കെട്ടിയിട്ട് രാമദാസിന്റെ കൂടെ വീട്ടിലേക്ക് പോവാൻ പുറപ്പെട്ടു. കുറച്ചു കഴിഞ്ഞ് പാണ്ഡകള്, അവിടെ പാണ്ഡന്മാരാണ്, അങ്ങനെ അവരെ വിളിക്കുക, ആരാധ്യൊക്കെ ചെയ്യാ പുരിയില്. എന്നിട്ട് അവര് വന്നിട്ട് ഓൾട്ടർ തുറന്നു നോക്കിയപ്പം ശ്രീകോവിലില് ബലദേവും സുഭദ്രയും ഉണ്ട്, ജഗന്നാഥ് അവിടെ ഇല്ല. ജഗന്നാഥന്റെ സ്ഥലത്ത് ആരും ഇല്ല. അയ്യോ, നമ്മുടെ ജഗന്നാഥൻ ആരാ തട്ടിക്കൊണ്ടുപോയത്? അപ്പൊ തലേന്ന് രാത്രി രാമദാസിനെ രാത്രി മുഴുവനും അമ്പലത്തിലിരുന്ന് കീർത്തനം ചെയ്യുന്നത് ആരൊക്കെ ശ്രദ്ധിച്ചിരുന്നു? ആ രാമദാസൻ ഉണ്ടായിരുന്നു, അദ്ദേഹമായിരിക്കണം ജഗന്നാഥനെ തട്ടിക്കൊണ്ടുപോയത്. അതെങ്ങനെ സാധിക്കും? നിങ്ങൾ ജഗന്നാഥ രഥയാത്ര കണ്ടിട്ടുണ്ടോ? ജഗന്നാഥനെ എത്ര പേര് കൂടിയിട്ടാണ് തൂക്കി പിടിക്കുന്നത് അല്ലെ? ഒരു 10 പേരെങ്കിലും വേണം. നല്ല ജിമ്മൊക്കെ, നല്ല തടിമാടന്മാരൊക്കെ വേണം. കാരണം അത്രയും വെയിറ്റ് ആണ് ജഗന്നാഥനെ. പിന്നെ അങ്ങനെ എടുത്തിട്ട് പോകാൻ പറ്റില്ല. ഒരു പില്ലോ തലങ്ങണ വെച്ചിട്ട് അതിന്റെ മേലെ നിന്ന് വേറെ പില്ലോയിലേക്കാണ് ജഗന്നാഥനെ എടുത്തെടുത്ത് ഇങ്ങനെ ആടിയായിട്ടാണ് കൊണ്ടുപോകുക. അത്രയും വെയിറ്റ് ആണ് ജഗന്നാഥൻ. അപ്പൊ എങ്ങനെ രാമദാസിന് അത്രയും വയസ്സായവരൊക്കെ ഒറ്റയ്ക്ക് ഇങ്ങനെ കൊണ്ടുപോകാൻ പറ്റുമോ? അപ്പൊ അതും ഒരു സംശയമായിരുന്നു. പക്ഷെ എങ്കിലും അവർക്ക് ജഗന്നാഥനെ തിരിച്ചു വേണം, കാരണം പുരിയില് ആൾക്കാർ വരുന്നത് തന്നെ ജഗന്നാഥനെ കാണാനാണ്. അപ്പൊ അങ്ങനെ എല്ലാവരും കണ്ടുപിടിച്ചു. അവരൊരു പുഴയുടെ തീരത്ത് ഒരു സ്ഥലത്തുണ്ട് എന്ന് കണ്ടുപിടിച്ചു. കാരണം അവിടെ കാളവണ്ടിയും രാമദാസൻ അവിടെ ഉണ്ട്. കാരണം അവിടുന്ന് ഭഗവാൻ എന്ത് ചെയ്തു, അവിടെ ഒരു പുഴയുടെ സമീപത്ത് ഒരു കാട്ടിൽ അവിടെ പോയി ഒളിച്ചു. രാമദാസിനെ ആരും കണ്ടുപിടിച്ചില്ല ആദ്യം. പക്ഷേ കാളവണ്ടിയിൽ ഭഗവാന്റെ ഷോൾ അവിടെ വീണിട്ടുണ്ടായിരുന്നു. അപ്പൊ അവര് കണ്ടുപിടിച്ചു. അങ്ങനെ രാമദാസിനെ എല്ലാവരും കൂടെ പാണ്ഡകളൊക്കെ ചുറ്റി നിന്ന് അടിച്ച് അദ്ദേഹത്തിന് ശരീരത്തിന് രക്തമൊക്കെ വരാൻ തുടങ്ങി. ആ സമയത്ത് ജഗന്നാഥൻ പെട്ടെന്ന് അവിടെ പ്രത്യക്ഷമായിട്ട് അവിടെയുള്ള പുഴ മുഴുവനും ചുവപ്പ് കളറായി. അതായത് ജഗന്നാഥന്റെ ശരീരത്തിൽ നിന്നും രക്തം വരാൻ തുടങ്ങി, കാരണം രാമദാസിനെ അടിച്ചതുകൊണ്ട്. അപ്പൊ ഭഗവാൻ പറഞ്ഞു, നിങ്ങൾ എന്താ വിചാരിച്ചത്, ആർക്കെങ്കിലും എന്നെ തട്ടിക്കൊണ്ടുപോകാൻ പറ്റുമോ? ഞാൻ എന്റെ സ്വന്തം ഇഷ്ടപ്രകാരം രാമദാസിന്റെ കൂടെ വന്നതാണ്. കാരണം നിങ്ങള് സമ്പത്തിന്റെ പിന്നാലാണ് പോകുന്നത്. നിങ്ങൾ സമ്പത്തിനെ കുറിച്ച് മാത്രമേ ചിന്തിച്ചുള്ളൂ. രാമദാസ് അങ്ങനെയല്ല, സമ്പത്തിനെ കുറിച്ചിട്ടല്ല ചിന്തിച്ചത്. അപ്പൊ പാണ്ഡകൾ പറഞ്ഞു, അങ്ങനെ പറഞ്ഞ എന്താ ഇങ്ങനെ ശരിയാവാ? നമുക്കും ഭക്ഷണമൊക്കെ കഴിക്കണ്ടേ? ജഗന്നാഥൻ ഇല്ലെങ്കിൽ നമുക്കിങ്ങനെ നമ്മുടെ കാര്യങ്ങളൊക്കെ നടക്കും. അപ്പൊ നമുക്ക് കൃത്യമായ പ്രതിഫലം വേണം. നമുക്ക് ജഗന്നാഥൻ വേണമെങ്കിൽ പോയിക്കോ, പക്ഷെ നമുക്ക് അതിനുള്ള ഇത് കിട്ടണം എന്ന് പറഞ്ഞു. അപ്പൊ ജഗന്നാഥന് വേറെ ഒരു ബുദ്ധി തോന്നി. അപ്പൊ എന്ത് ചെയ്യാം, ജഗന്നാഥൻ എന്തായാലും വെയിറ്റ് ഉണ്ടല്ലോ, അപ്പൊ തുലാഭാരം തൂക്കാം. ജഗന്നാഥനെ ഒരു സ്ഥലത്തിരുത്തും, ഒരു ത്രാസില്. ഇപ്പുറത്ത് രാമദാസൻ എല്ലാ സ്വർണങ്ങളും വെക്കണം. പക്ഷെ നമുക്കറിയാം രാമദാസിന്റെ വീട്ടില് ഒരു സ്വർണം പോലും ഇല്ല. ആകെ ഉള്ളത് ഭാര്യയുടെ മൂക്കുത്തിയാണ് അല്ലെ, അതും ചെറിയൊരു മൂക്കുത്തി. അപ്പൊ ജഗന്നാഥ് പറഞ്ഞു, രാമദാസൻ പറഞ്ഞു, എനിക്ക് ഇത്രപാട് ഗോൾഡ് ഒന്നും ഇല്ല, അങ്ങയുടെ വെയിറ്റ് തന്നെ എത്ര വെയിറ്റ് ഉണ്ടാവും? അപ്പൊ ജഗന്നാഥൻ പറഞ്ഞു, പേടിക്കണ്ട, ആ മൂക്കുത്തി ഊരിട്ടിങ് വാ, ഒരു തുളസി ഇല പറിച്ചിട്ട് അതിന്റെ അകത്ത് മൂക്കുത്തി വെച്ചിട്ട് ഇപ്പുറത്തെ ത്രാസിൽ വെച്ചാൽ മതി എന്ന് പറഞ്ഞു. അപ്പൊ ജഗന്നാഥന അനിമ സിദ്ധി, ലഗിമ സിദ്ധി, മഹിമ സിദ്ധി അല്ലെ, ഒരു തൂവലിനെക്കാളും ലൈറ്റ് ആവാൻ പറ്റും, പറക്കാൻ പറ്റും, പിന്നെ ഒരുപാട് വെയിറ്റ് കൂട്ടാൻ പറ്റും. അങ്ങനെയല്ലേ ചൈതന്യ മഹാപ്രഭു രഥയാത്ര നടത്തുമ്പോൾ ജഗന്നാഥ് അവിടെ ആനകൾ വന്ന് വലിച്ചാൽ പോലും ജഗന്നാഥ അലകില്ല. ചൈതന്യ മഹാപ്രഭു വന്ന് ഒന്ന് നെറ്റി കൊണ്ടൊന്ന് ജസ്റ്റ് സ്പർശിച്ചാൽ തന്നെ രഥം പോകും. അല്ലെങ്കിൽ എങ്ങനെയാണോ സിദ്ധാന്ത സരസ്വതി ഭക്തി വിനോദ ഠാക്കൂറിന്റെ വീട്ടിന്റെ മുമ്പിൽ രഥം നിന്നിട്ട് 3 ദിവസം അവിടെ നിന്ന് അനങ്ങിയില്ല. പക്ഷെ ഭക്തിസിദ്ധാന്ത സരസ്വതി, കുഞ്ഞായ ഭക്തിസിദ്ധാന്ത സരസ്വതി കണ്ട ഉടനെ ജഗന്നാഥ് അനങ്ങി. അപ്പം ഭഗവാന് വേണമെങ്കിൽ വളരെ ലൈറ്റ് ആവാം വെയിറ്റ്, അല്ലെങ്കിൽ പെട്ടെന്ന് ഹെവിയാ. അത് ഭഗവാന്റെ ഒരു ലീലയാണ്. അപ്പൊ ഭക്തന്മാർക്ക് വേണ്ടി ഭഗവാൻ എന്തും ചെയ്യും. പെട്ടെന്ന് ഭഗവാൻ ലൈറ്റായി. എന്നിട്ട് ആ മൂക്കുത്തിയും എന്താ പറയാ തുളസി ഇലയിൽ മൂക്കുത്തി വെച്ച് ഉടനെ ഭഗവാൻ അങ്ങ് പൊങ്ങി, ഭഗവാൻ അങ്ങ് മേലെ പോയി ഇതിങ്ങനെ താണു. അപ്പം എല്ലാ പാണ്ഡകളും അതിശയപ്പെട്ടു, ഇത്രയേ ഉള്ളൂ ഭഗവാന്റെ വെയിറ്റ്. അപ്പൊ നമ്മൾ വിചാരിച്ചു എത്രയോ കണക്കിന് സ്വർണം കിട്ടുന്നു, പക്ഷെ ആകെ കിട്ടിയത് ഒരു ചെറിയ മൂക്കുത്തി. എന്നിട്ട് അവര് തിരിച്ചുപോയി. പക്ഷെ ഭഗവാൻ രാമദാസിന്റെ കൂടെ ഇരുന്നു.
പക്ഷെ പിന്നീട് ബലദേവ് സുഭദ്രയും പറഞ്ഞു ഇങ്ങനെയായാൽ ശരിയാവില്ല, തിരിച്ചു വരണം, കാരണം പുരിയില് അവിടെ പ്രശ്നമാവില്ല, എന്തായാലും തിരിച്ചു വരണം എന്ന് പറഞ്ഞു. അപ്പം ഭഗവാൻ എന്ത് ചെയ്തു, രാമദാസനെയും കൂട്ടി, അതായത് തിരിച്ച് ഭഗവാന്റെ ധാമിലേക്ക് കൂട്ടി എന്ന് പറയും. അപ്പം അത് ഭഗവാന്റെ എന്താ പറയുക, ഇത് ഈ ലീല എനിക്ക് പെട്ടെന്ന് ഇഷ്ടപ്പെട്ടത് എന്തുകൊണ്ടാന്ന് വെച്ചാൽ അതിലെന്താ പറയുന്നത്, ഇപ്പൊ നമ്മൾ അതുപോലെ ഒരു ത്രാസ്, ഒരു തുലാഭാര കഥ വേറെ ഉണ്ടല്ലോ അല്ലെ, ഏതായിരുന്നു അത്? ആരാണ് തുലാഭാരം തൂക്കിയിട്ട്? സത്യഭാമ. സത്യഭാമ. സത്യഭാമയുടെ സത്യഭാമയുടെ അഹങ്കാരം തീർക്കാൻ വേണ്ടി നാരദമുനി ഉണ്ടായിരുന്നു അവിടെ. എന്നിട്ട് രുക്മിണി ഒരു തുളസി ഇല വെച്ച ഉടനെ ഭഗവാൻ അങ്ങ് പൊങ്ങി അല്ലേ. അപ്പൊ അത് ഭഗവാന്റെ മുമ്പിൽ നമ്മളപ്പം എന്ത് ചെയ്തിട്ടും, എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, എന്റെ അനിയന്റെ കുട്ടിക്ക് തുലാഭാരം തൂക്കുന്ന സമയത്ത് നമ്മള് കുട്ടിയുടെ വെയിറ്റ് നോക്കിയിട്ടാണല്ലോ നമ്മൾ തുലാഭാരം തൂക്കുക. അപ്പൊ വെണ്ണ കൊണ്ട് തുലാഭാരമായിരുന്നു നേർന്നത്, വെണ്ണ കൊണ്ടുള്ള തുലാഭാരം. വെണ്ണയുടെ തുലാഭാരം തൂക്കിയപ്പം 7 കിലോ ആണ് കുട്ടിയുടെ വെയിറ്റ്. അപ്പൊ കറക്റ്റ് 7 കിലോ അവര് കൊണ്ടുവച്ചു. പക്ഷെ ഭഗവാന്റെ കളി ആ സമയത്ത് എന്തോ പെട്ടത് കുട്ടിയുടെ വെയിറ്റ് എന്തായി എന്നറിയില്ല, കുട്ടി അവിടെ തന്നെ നിൽക്കുന്നു, വെണ്ണ ഇങ്ങനെ പൊങ്ങി കിടക്കുന്നു. ഭഗവാന്റെ ഇതാണ്, ഭഗവാനെ അങ്ങനെ നമ്മൾ അറുത്ത് മുറിച്ച് അങ്ങനെ വെക്കാൻ പാടില്ല എന്ന് പറയും. പിന്നെ ഗുരുവായൂർ പോയി കഴിഞ്ഞാലും അല്ലെ നമുക്ക് അവിടെ തുലാഭാരം തൂക്കണം, ഭയങ്കര വിശേഷമാണ് അല്ലെ അവിടെ തൂക്കിക്കഴിഞ്ഞാൽ. അപ്പം നമ്മള് ഭഗവാനെ നമ്മൾ നമ്മളെ തന്നെ അങ്ങ് കൊടുക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പം നമ്മൾ ഒരിക്കലും വേറെ ഒരു കാര്യങ്ങളും നോക്കാണ്. ഭക്തിക്ക് ഇതൊന്നും തടസ്സമല്ല. ഭക്തിയുടെ സേവനം ഏതവസ്ഥയിലും, പ്രഹ്ലാദ് മഹാരാജാവ് എങ്ങനെയുള്ള അവസ്ഥയിലാണ് ഭക്തി ചെയ്തത് അല്ലെ, വിഭീഷണൻ അസുരകുലത്തിൽ ഉണ്ടായിട്ടും ഭക്തി ചെയ്യാൻ പറ്റി. അപ്പം വയസ്സ് ഒരു പ്രശ്നമല്ല. ധ്രുവ മഹാരാജ് 5 വയസ്സായിരുന്നു ഭക്തി ചെയ്യുമ്പോൾ, പ്രഹ്ലാദ് മഹാരാജ് 5 വയസ്സ്, നാരദമുനി ചെറിയ പ്രായത്തിലാണ് ചെയ്തത്. പിന്നെ നാരദന്റെ ജനനം, ഒരു വേലക്കാരിയുടെ മകനായിട്ട്, അത്രയും ശൂദ്രനായിട്ട് ജനിച്ചിട്ട് പോലും അദ്ദേഹത്തിന് ഭക്തി ചെയ്യാൻ പറ്റി. പ്രാമാണികനായ ആധ്യാത്മിക ഗുരുവിൽ നിന്നും ദീക്ഷ സ്വീകരിച്ച ശേഷം ദൃശ്യമാകുന്ന പ്രമുഖ ലക്ഷണമാണത്. ഭക്തരുമായുള്ള യഥാർത്ഥ സംസർഗം ജീവിതത്തിൽ ആത്മീയ സാക്ഷാത്കാരത്തിനായി ശീഘ്രമായ പരിവർത്തനം ഉണ്ടാക്കുന്നു. ശ്രീ നാരദമുനിയുടെ പൂർവ്വജന്മത്തിൽ അത് എപ്രകാരമാണ് സംഭവിച്ചതെന്ന് ഈ അധ്യായത്തിൽ തുടർന്ന് വിശദീകരിക്കുന്നു. അപ്പം 3 ജന്മം പറയാണ്, എങ്ങനെയാണ് ബ്രഹ്മാവ് ശപിച്ച് ഗന്ധർവനാവുന്നതും പിന്നെ അവിടുന്ന് തിരിച്ച് ദാസിപുത്രനായി തിരിച്ച് നാരദമുനിയാവുന്ന കഥകളാണ് ഇനിയുള്ള ശ്ലോകങ്ങളിൽ 6 മുതൽ 8 വരെയിൽ നാരദമുനി തന്റെ സ്ഥാനം വ്യക്തമായി വിവരിക്കുന്നു. എന്താണ്, എങ്ങനെയാണ് നാരദമുനി ആയത് എന്നുള്ള കാര്യവും ഇവിടെ ഇപ്പൊ പറയും. ഏകാത്മജാ മേ ജനനി യോഷിൻ മൂഢാച കിങ്കരി. ഏകാത്മജാ മേ ജനനി യോഷിൻ മൂഢാച കിങ്കരി മൈ ആത്മജേ അനന്യഗതൗ ചക്രേ സ്നേഹാനുബന്ധനം. അപ്പം ഇവിടെ എന്താ സംഭവിച്ചത് എന്നിട്ട് അതിനുശേഷം ഇപ്പൊ നാരദമുനി എന്റെ അമ്മയുടെ ഏക മകനായിരുന്നു ഞാൻ. ഒരു സാധാരണ സ്ത്രീ, അമ്മ ഒരു സാധാരണ സ്ത്രീ മാത്രമല്ല, ഒരു വേലക്കാരി കൂടിയായിരുന്നു അവർ. ഞാൻ അവരുടെ ഏക സന്താനമായതിനാൽ സംരക്ഷണത്തിനായി അവർക്ക് മറ്റു മാർഗമില്ലായിരുന്നു. അവർ എന്നെ സ്നേഹത്തിന്റെ ബന്ധം കൊണ്ട് ബന്ധിച്ചു. സ്നേഹപാശം ഇതം ചിന്തി. അതാരാ പ്രാർത്ഥിച്ചത് അങ്ങനെ? സ്നേഹപാശം ഇതം ചിന്തി. അറിയോ? കുന്തിദേവി. കുന്തി മഹാറാണി പറയാണ് ഭഗവാനോട്, സ്നേഹപാശം ഇതം ചിന്തി, എന്റെ സ്നേഹപാശം, അല്ലെങ്കിൽ ഞാൻ എന്താ വൃഷ്ടിമാരും ഇവരൊക്കെ ആയിട്ട് ഞാൻ 2 സൈഡിലും, കുന്തി മഹാറാണി ആരുടെ സൈഡിലൊക്കെ ഉണ്ടായിരുന്നേ? പാണ്ഡവരുടെ സൈഡിലുണ്ട്, 2 സൈഡിലും കണക്ഷൻ ഉണ്ട്. പക്ഷെ കുന്തി മഹാറാണി എന്താ പറയുന്നത്? വൃഷ്ണിമാര്, പാണ്ഡവരുടെ എല്ലാവരുടെയും കുന്തിവച. ഓക്കെ, കുന്തി സ്തുതിയിലാണ് അത് വരുന്നത്. എന്റെ ആ ഒരു അതിലെന്താ പറയാ, അതിനെ സ്നേഹപാശം ഇതം ചിന്തി, ആ ഒരു ബോണ്ടേജ്, ആ ബന്ധനം ഇല്ലാതാക്കാൻ എന്തിനു വേണ്ടിയിട്ടാ അങ്ങനെ പ്രാർത്ഥിച്ചത് കുന്തി മഹാറാണി? എന്തിനു വേണ്ടിയിട്ടായിരിക്കണം? ആസക്തി പാശം മുറിഞ്ഞാലാണ് പൂർണ്ണമായിട്ട് ഭഗവാനെ ആശ്രയിക്കാൻ പറ്റുള്ളൂ. അപ്പൊ ആ ഒരു ആസക്തി ഇല്ലാതാകാൻ വേണ്ടിട്ട് അല്ലെ, അതായത് ഭഗവാനിൽ കൂടുതൽ ആശ്രയിക്കാൻ വേണ്ടി. കറക്റ്റ്. അപ്പൊ എപ്പോഴും ഒരുപാട് ആസക്തി ഉണ്ടാകുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? ഭൗതികമായിട്ടുള്ള കാര്യങ്ങൾ മാത്രം ചിന്തിച്ചുകൊണ്ട് നടക്കും അല്ലെ. നമ്മൾ ആധ്യാത്മികമായിട്ടുള്ള അധികം ചിന്തിക്കില്ല.
ഒരു കണക്കിന് ഈ ഭൗതിക ലോകത്ത് എല്ലാവർക്കും പ്രശ്നങ്ങളുണ്ട് അല്ലെ, ആർക്കെങ്കിലും പ്രശ്നമില്ലാണ്ട് പറയാൻ പറ്റുമോ? ഇല്ല. അപ്പം എല്ലാവർക്കും പ്രശ്നങ്ങളുണ്ട്. ആ പ്രശ്നങ്ങളിൽ നിന്നും പുറത്തു പ്രശ്നങ്ങൾ ഉള്ളത് നല്ലതാണ്. കാരണം എന്തുകൊണ്ടാ, ഭക്തിയുത സേവനം കൂടുതൽ നമുക്ക് ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും, ഭൗതികമായിട്ടും കൂടുതൽ അറ്റാച്ച് ആയി പോകും, ബന്ധനത്തിലായി പോകും. അപ്പം കുന്തി മഹാറാണി എന്താ പറയുന്നത്, സ്നേഹപാശം ഇതം ചിന്തി എന്ന് പറഞ്ഞാല് എനിക്കുള്ള ഈ ഒരു അറ്റാച്ച്മെന്റ് ഇതൊക്കെ ഇല്ലാതാക്കി ഞാൻ തിരിച്ച് ഭഗവാനിലേക്ക് വരാൻ വേണ്ടി എനിക്ക് പറ്റണം എന്ന് കുന്തി മഹാറാണി പ്രാർത്ഥിക്കുകയാണ്. അപ്പൊ ഇതിലും എന്താ പറ്റിയേ, നാരദ് മുനിക്കും ഒരു സ്നേഹപാശം കൊണ്ടാണ് ബന്ധിച്ചത്. ആരാത്? അമ്മ അല്ലെ, ഒരു അമ്മ. ആ അമ്മ മാത്രമേ നാരദ് മുനിക്ക് ഉണ്ടായിട്ടുള്ളൂ. പക്ഷെ അതുകൊണ്ട് എന്ത് ചെയ്ത, നാരദ് മുനിക്ക് കൂടുതൽ ഭക്തിയുത സേവ ചെയ്യാൻ പറ്റിയില്ല. ഇതന്നെ 38. അല്ല ഇതാണ് ബാബാക്കോ ദർശനം. അപ്പം നാരദ് മുനിക്ക് ആകെ ഉണ്ടായത് ഒരു അമ്മ. അപ്പൊ ആ അമ്മേനെ എടുത്തു കളഞ്ഞു ഭഗവാൻ. എന്തുകൊണ്ടാ, ഒരു തടസ്സം ഇല്ലാതാക്കാൻ വേണ്ടി. തടസ്സം, നാരദ് മുനിക്ക് ഒരു തടസ്സവും ഇല്ലാതെ ഭക്തിയുത സേവ ചെയ്യാൻ വേണ്ടിയിട്ട് അമ്മയെ ഭഗവാൻ തിരിച്ചു ഭഗവാന്റെ ലോകത്തേക്ക് കൊണ്ടുപോയി എന്നാ പറയുന്നത്. അപ്പൊ മാതാവിന്റെ ഏകപുത്രൻ, കൂടുതൽ അതിന്റെ കൂടെ എന്താ, ഒരു സ്ത്രീ മാത്രമല്ല അവരൊരു ദാസി കൂടിയായിരുന്നു എന്ന് പറയുന്നത് അല്ലെ. തതുപേക്ഷ, പൂർണ്ണമായും ആശ്രിതനായി. അപ്പം ഏകാത്മജ മേ ജനനി, അതായത് മാതാവിന്റെ ഏകപുത്രനാണ്. ആ മാതാവ് എന്താ, വിധവയാണ് അല്ലെ, ഭർത്താവില്ലാത്ത സ്ത്രീയാണ്. പിന്നെ വേറെ ആരും ഇല്ലാത്ത മാതാവിന് ആകെ ഒരു പുത്രൻ. പിന്നെ അവളൊരു സ്ത്രീയാണ്. അതായത് അധികം വിദ്യാഭ്യാസമൊന്നും ഇല്ല, ഒരുപാട് കാര്യങ്ങൾ. സ്ത്രീകളെ എന്താ പറയാന്ന് വെച്ചാൽ പെട്ടെന്ന് എല്ലാവർക്കും ചീറ്റ് ചെയ്യാൻ പറ്റും. കാരണം സ്ത്രീയെ എന്താ പറയാ, കൂടുതൽ അവർ സോഫ്റ്റ് ആണ്. പെട്ടെന്ന് ആരെങ്കിലും വന്നിട്ട് എന്റെ കയ്യിൽ പൈസയൊന്നും ഇല്ല, എനിക്ക് അത് വേണം ഇത് വേണം ചെയ്തു തരണം എന്നൊക്കെ പറഞ്ഞാൽ അവരത് വിശ്വസിച്ച് എല്ലാ പൈസയൊക്കെ എടുത്തു കൊടുക്കും. അങ്ങനെയാണ്. അല്ലെങ്കിൽ അതുകൊണ്ടാണ് സ്ത്രീകൾ എപ്പോഴും സംരക്ഷണത്തിൽ ഉണ്ടാവണം എന്ന് പറയുന്നത്. പിന്നെ നാരദ് മുനി ഈ സ്ത്രീയുടെ സ്നേഹത്തിലും വാത്സല്യത്തിലും സംരക്ഷണത്തിലും പൂർണ്ണമായി ആശ്രയിച്ചിരുന്നു. പിന്നെ മകനെ കൂടാതെ ആ സ്ത്രീക്ക് വേറെ ആരുമില്ല അല്ലെ, മകന് അമ്മയല്ലാതെ വേറെ ആരുമില്ല. അതിനാൽ ആ സ്നേഹത്തിന്റെ, ആ വാത്സല്യത്തിന്റെ കട്ടിയുള്ള ഒരു ബന്ധനം ഉണ്ടായിരുന്നു. അതുകൊണ്ട് നാരദ് മുനിക്ക് എവിടെയും പോകാൻ പറ്റില്ല. ഇരുവരും പരസ്പരം പൂർണ്ണമായി ആശ്രയിച്ചിരുന്നു. തന്റെ മകനെ പരിപാലിക്കാൻ അവൾ മറ്റുള്ളവരെ പൂർണ്ണമായും ആശ്രയിച്ചിരുന്നു. അതായത് വീട്ടില് വേല ചെയ്തിട്ടൊക്കെയാണ് ജീവിച്ചിരുന്നത്. അപ്പൊ അതുകൊണ്ട് നാരദ് മുനിക്ക് കുറച്ച് തടസ്സം ഉണ്ടായിരുന്നു ഭക്തിയുത സേവന ചെയ്യാൻ വേണ്ടിയിട്ട്. ഭൗതിക ഓക്കെ, നമുക്ക് പിന്നീട് എടുക്കാം. അപ്പം ഈ ഭൗതിക ലോകത്തിലെ കാര്യങ്ങളെ നോക്കുന്നതിൽ ഒരു പുരോഗമിച്ച ആത്മാവിന്റെ ബോധം, അതാണ് അടുത്ത ഇതിൽ പറയുന്നത്. അതായത് യഥാർത്ഥ പക്വത എന്നത് വിപരീത അവസ്ഥയെ ഭഗവാന്റെ കാരുണ്യമായി സ്വീകരിക്കുക എന്നാണ്. ട്രാൻസ്ലേറ്റ് ചെയ്യുമ്പോൾ അങ്ങനെ വരും. വിപരീത അവസ്ഥയെ ഇപ്പം നമുക്ക് ഈ ചിത്രത്തിൽ ആരെ കഥയാണ് പറയുന്നത്? ആരെ കഥയാണ് ഇതിൽ കാണുന്നത് നിങ്ങളിപ്പം? ധ്രുവനാണോ? ധ്രുവ മഹാരാജ് അല്ലെ, ധ്രുവ മഹാരാജ്. ധ്രുവ മഹാരാജിന്റെ കാര്യത്തിലും അതാണ് സംഭവിച്ചത് അല്ലെ. സുരുചി കുത്തുവാക്ക് പറഞ്ഞപ്പോ സുനീതിയുടെ അടുത്ത് പോയിട്ട് കാര്യങ്ങൾ പറയുകയും സുനീതി പറഞ്ഞു, ഭഗവാൻ അല്ലാണ്ട് എനിക്ക് ഒരു ആശ്രയമില്ല. അപ്പൊ 6 മാസം കൊണ്ടാണ് ഭഗവാനെ കാണാൻ പറ്റിയത്. അപ്പൊ ഇത് വളരെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് അല്ലെ. ധ്രുവ മഹാരാജ് 5 വയസ്സുള്ള കുട്ടി, ഈ ഒരു സംഭവം നടന്നില്ലെങ്കിൽ ധ്രുവ മഹാരാജ് ഒരിക്കലും ഭഗവാനെ അന്വേഷിച്ച് നടക്കില്ല. അപ്പം യസ്യാഹം അനുഗ്രഹിഷ്യാമി ഹരിഷ്യേ തദ്ദനം സനേ തദോദനം ത്യജന്തസ്യ സ്വജന ദുഃഖിതം. ഭഗവാൻ ഒരുപാട് കാരുണ്യം കാണിച്ചു കഴിഞ്ഞാൽ യസ്യാഹം അനുഗ്രഹിഷ്യാമി, അനുഗ്രഹം കൊടുത്തു കഴിഞ്ഞാൽ ഹരിഷ്യേ തദ്ധനം, ധനത്തെ ഹരിക്കും ഭഗവാൻ. എല്ലാം ഭൗതികമായിട്ടുള്ള കാര്യങ്ങളൊക്കെ എടുത്തു മാറ്റും. എന്നിട്ടോ തദോ ധനം ത്യജന്തസ്യ, ധനമൊക്കെ ഇല്ലാണ്ടായി കഴിഞ്ഞാൽ സ്വജന ദുഃഖിതം, സ്വന്തം ജനങ്ങള് ബന്ധുക്കള് പോലും നമ്മളെ വെറുക്കും. ആ സമയത്ത് ഭഗവാൻ നമ്മളെ അടുപ്പിക്കും എന്നാ പറയുന്നത്. അത് സന്യാസം സ്വീകരിക്കുന്ന മുമ്പുള്ള ശ്രീല പ്രഭുപാദരുടെ അവസ്ഥ അതായിരുന്നു അല്ലെ. ബിസിനസ് ഫെയിലായി, പിന്നെ ഭാര്യയും മക്കളൊക്കെ അകന്നു. അങ്ങനെ പ്രഭുപാദരെ കൂടുതൽ ഭഗവാൻ അടുപ്പിച്ചു എന്നാണ് പറയുന്നത്. അത്
ചിലപ്പോ നമ്മുടെ ഒരുപാട് കാര്യങ്ങൾ ഭഗവാൻ എടുത്തു മാറ്റും. എന്തിനു വേണ്ടിയിട്ടാ? കൂടുതൽ ഭക്തി ചെയ്യാൻ വേണ്ടിയിട്ട്. എനിക്ക് ഇപ്പോഴും അറിയാം, ഒരു പ്രഭു വളരെ യങ് ആണ്, 30 എത്ര വയസ്സേ ഉള്ളൂ. പക്ഷെ ഭക്തി ചെയ്യാൻ ഒരുപാട് ആഗ്രഹമുണ്ട്, അദ്ദേഹത്തിന് ദീക്ഷ സ്വീകരിക്കാൻ ആഗ്രഹമുണ്ട്, ഒരുപാട് നന്നായിട്ട് ഭക്തി ചെയ്യും. പക്ഷെ ഭാര്യ വിടുന്നില്ല, അല്ലെങ്കിൽ ഭാര്യയ്ക്ക് ദീക്ഷ സ്വീകരിക്കുന്നതിലൊക്കെ ഒരു തടസ്സം. എന്താ സംഭവിച്ചെന്നറിയില്ല. 2 ആഴ്ച മുമ്പ് ഒരു യാത്രയുണ്ടായിരുന്നു. അപ്പൊ ആ യാത്രക്ക് അദ്ദേഹം പോയി, ഭാര്യ പോയില്ല. അപ്പൊ എല്ലാരും ചോദിച്ചു എന്തുകൊണ്ടാ ഭാര്യ വരാഞ്ഞത്? അതെന്താ വെച്ചാൽ എല്ലാവരും ചോദിക്കില്ല നീ ദീക്ഷ എടുത്തോ എന്ന് ചോദിക്കുമ്പം അവൾക്കത് ഇഷ്ടമല്ല അങ്ങനെ ചോദിക്കുന്നത്, അതുകൊണ്ട് അവള് വന്നില്ല എന്ന് പറഞ്ഞു. അത് പറഞ്ഞതേ ഉള്ളൂ 2 ആഴ്ച കൊണ്ട്. എന്താ സംഭവിച്ചില്ല, പക്ഷെ മാതാജിക്ക് ചെറിയ ബ്ലഡിന്റെ കുറവൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ ഇടയ്ക്കിടയ്ക്ക് തലചുറ്റലൊക്കെ വരും. തല ചുറ്റിയിട്ട് ബാത്റൂമിൽ വീണു. പെട്ടെന്നുള്ള ആ ആഘാതത്തിൽ, ആ അടിക്ക് ഹെഡ് ഇഞ്ചറി ആയിട്ട് ബ്രെയിനിലേക്ക് പോകുന്ന പ്രധാനപ്പെട്ട രക്തക്കുഴലൊക്കെ പൊട്ടിയിട്ട് സ്ട്രോക്ക് പോലെ വന്നു. ഓൺ ദ സ്പോട്ട് അല്ല, കുറച്ച് സമയം ഉണ്ടായിരുന്നു. പക്ഷെ അന്ന് തന്നെ ആത്മാവ് ശരീരം വിട്ടുപോയി. അപ്പം പെട്ടെന്ന് എന്താ പറയാ, കുട്ടികളൊന്നും ഇല്ല, കല്യാണം കഴിഞ്ഞിട്ട് അത്രേ ആയുള്ളൂ. പക്ഷെ ആ പ്രഭുവിനെ കൂടുതൽ ഭക്തിയിലേക്ക് അടുപ്പിക്കാൻ വേണ്ടി ഭഗവാന്റെ ലീലകളാണോ ഇതൊന്നും ആർക്കും മനസ്സിലാവുന്നില്ല. പക്ഷെ ആയിരിക്കണം, കാരണം കൂടുതൽ ഭഗവാനിലേക്ക് സേവ ചെയ്യാൻ വേണ്ടി അദ്ദേഹത്തിന് ഇപ്പം കഴിയുന്നുണ്ട്. അപ്പൊ ചിലപ്പോ ഭഗവാൻ പുറത്തുനിന്ന് നോക്കുന്ന ഒരാൾ വിചാരിക്കും എന്തൊരു കഷ്ടല്ലേ, അദ്ദേഹം ഇത്രയും ഭക്തിയൊക്കെ ചെയ്തിട്ട് നോക്കിയേ ഭഗവാൻ എന്താ ചെയ്തത്. പക്ഷെ അത് ഭഗവാന്റെ കാരുണ്യമായിട്ട് കാണാൻ ഭക്തന്മാർക്ക് മാത്രമേ പറ്റുള്ളൂ. അപ്പൊ ഇതിൽ പറയാണ്, 9ാമത്തെ ശ്ലോകത്തിൽ പറയുന്നുണ്ട്, ഏകദാ നിർഗതാം. ഒരു മിനിറ്റ്, ഞാൻ വിവർത്തന അതേ വായിക്കാം. ഒരിക്കൽ എന്റെ പാവമ്മ ഒരു രാത്രി പശുവിനെ കറക്കാൻ പോയപ്പോൾ എന്തായേ, ഭഗവാന്റെ സ്വാധീനത്താൽ ഒരു സർപ്പം അവളുടെ കാലിൽ കടിച്ചു. ഏകദാ നിർഗതാം. അപ്പം എന്താ ഇതിൽ പറയുന്നത്? ഏകദാ നിർഗതാം ഗേഹാത് ദുഹന്തിം നിശികം പതി സർപ്പോ ദശാത് പദാ സ്പർശ കൃപാനാം കാലചോദിത. അപ്പം ഇത് ശരിക്കും എന്താ, എല്ലാരും നോക്കുമ്പോൾ വിചാരിക്കും അയ്യോ നാരദ് മുനി ദാസിയുടെ പുത്രനാണ്, വേറെ ആരുമില്ല, അച്ഛനില്ല, വേറെ ആരും ബന്ധുക്കളില്ല, ആകെ ഉള്ളത് ഒരു അമ്മ, 5 വയസ്സേ ഉള്ളു ആ കുട്ടിക്ക്. പക്ഷെ ആ അമ്മയും മരിച്ചു. അപ്പൊ ഭൗതികമായിട്ടുള്ള കാണുന്ന ആൾക്കാർ എന്താ പറയാ, എന്തൊരു കഷ്ടാണ് ആ കുട്ടിക്ക് അല്ലെ. പക്ഷെ ആധ്യാത്മിക ജീവിതത്തിൽ നിന്ന് നോക്കുമ്പം നാരദമുനിക്ക് ആകെ ഉണ്ടായ ഒരു തടസ്സം അമ്മയായിരുന്നു. ആ തടസ്സത്തെയും ഭഗവാൻ എടുത്തു മാറ്റി കൂടുതൽ ഭക്തി ചെയ്യാൻ വേണ്ടി ഉള്ള സൗകര്യം ആക്കി കൊടുത്തു. അപ്പൊ അതാണ് തത്തേനു കമ്പം സുസമീക്ഷമാനം ഭുഞ്ചാന ഏവാത്മകൃതം വിഭാഗം നമസ്തേ ജീവേരേ മുക്തിപതേ സദാ. തത്തെ അനുകമ്പം. നമ്മൾ ഭഗവാൻ കൂടുതൽ അനുഗ്രഹിക്കുമ്പം എന്താ ചെയ്യാ? 10:14-8 പറയുന്നുണ്ട്, തത്തേനു കമ്പം സുസമീക്ഷമാനം. ഭഗവാൻ കൂടുതൽ അനുഗ്രഹിക്കുമ്പം എന്താ സംഭവിക്കുക? ആ ഒരു കാരുണ്യമായിട്ടാണ് എടുക്കേണ്ടത്. ശരിക്കും ഇതൊക്കെ നടക്കുന്നത് നമ്മുടെ കർമ്മബലാണ് അല്ലെ. നമുക്ക് എന്തെങ്കിലും വിഷമം വരുന്നതൊക്കെ കർമ്മബലാണ്. തത്തേ അനുകമ്പം. അപ്പൊ ആ ഒരു ഭഗവാന്റെ കാരുണ്യം കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ എന്താ ചെയ്യുക? നമ്മുടെ ജീവിതത്തിൽ വരുന്ന എല്ലാ നെഗറ്റീവ് കാര്യങ്ങളും നമ്മൾ സഹിച്ചു നിന്ന് കഴിഞ്ഞാൽ എന്ത് ചെയ്യും? ജീവേരയെ മുക്തിപദേശതായി, മുക്തി നേടാനുള്ള ഒരു എലിജിബിലിറ്റി, ആ ഒരു ക്രൈറ്റീരിയ നമുക്ക് കിട്ടും. അതായത് തന്റെ മുൻകാല ദുഷ്പ്രവൃത്തികളുടെ പ്രതികരണങ്ങൾ ക്ഷമയോടെ സഹിക്കുകയും അല്ലെ. പ്രതികരണം, മുൻകാല പ്രവൃത്തി, നമ്മുടെ കർമ്മബലാണ് നമ്മൾ അനുഭവിക്കില്ല, ഭഗവാൻ ചെയ്യുന്നതല്ല, നമ്മുടെ കർമ്മഫലം വരുന്നത് നമ്മൾ അനുഭവിക്കുന്നു. പക്ഷെ അത് സഹിക്കുകയും നമ്മൾ എന്താ ചെയ്യേണ്ടത്? നമ്മുടെ വാക്ക്, ശരീരം എന്നിവയാൽ കൊണ്ട് പ്രണാമങ്ങൾ അർപ്പിക്കുകയും ചെയ്യുമ്പോൾ ഭഗവാനെ നമ്മളെ ആ ഒരു കാരണമില്ലാത്ത കാരുണ്യം, അഹൈതുകമായ ആ ഒരു കാരുണ്യം നമുക്ക് ഭഗവാൻ തരും. എന്നിട്ട് ആത്മാർത്ഥമായി കാത്തിരിക്കുന്ന ഒരാൾക്ക് തീർച്ചയായും മോചനത്തിന് അദ്ദേഹം അർഹനാണ്. കാരണം അത് അവന്റെ ന്യായമായ അവകാശമായി മാറിയിരിക്കുന്നു. അപ്പൊ അങ്ങനെയുള്ള ആൾക്ക് മോക്ഷം കിട്ടും എന്നാ പറയുന്നത്. പിന്നീട് സർവ്വ ഭട്ടാചാര്യ ഇതേ ശ്ലോകം പറഞ്ഞു, മുക്തിക്ക് പകരം എന്താ പറഞ്ഞ? ഭക്തി എന്ന് പറഞ്ഞു. നമസ്തേ ജീവതേ യോ ഭക്തിപദേ സദായ. അങ്ങനെയുള്ള ആൾക്ക് ഭക്തിയും കിട്ടും എന്ന് പറയുന്നത്. അപ്പൊ ഇത് മനസ്സിലാക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അതായത് നമുക്ക് പിന്നീട് നമ്മുടെ ജീവിതത്തിൽ ഇപ്പൊ എന്തെങ്കിലും നെഗറ്റീവ് നടന്നിട്ടുണ്ടെങ്കിൽ തിരിച്ചു നോക്കി കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും, അന്ന് അങ്ങനെ സംഭവിച്ചത് നല്ലതിന് വേണ്ടിയിട്ടായിരുന്നു അല്ലെ. ഒരുപാട് പേര് കൊറോണ സമയത്ത് ഭക്തിയിലേക്ക് വന്നു, ജോലി നഷ്ടപ്പെട്ടു, പിന്നെ ഉറ്റവരൊക്കെ പിരിഞ്ഞു പോയി, അല്ലെങ്കിൽ
മരണം എന്തെങ്കിലുമൊക്കെ സംഭവിച്ചു കാണും. പക്ഷെ പിന്നീട് അവര് കൃഷ്ണാവബോധത്തിലെത്തി നന്നായിട്ട് ഭക്തി ചെയ്യാൻ അവർക്ക് പറ്റി. അപ്പൊ അതൊക്കെ നടന്നത് നല്ലതിന് വേണ്ടിയിട്ടായിരുന്നു അല്ലെ. ഭഗവാൻ എല്ലാം നല്ലതിന് വേണ്ടിയിട്ടേ നമുക്ക് ചെയ്യും. കൂടുതൽ ഭഗവാന്റെ അടുത്തേക്ക് വലിക്കാൻ വേണ്ടിയിട്ട് ചിലപ്പോൾ നമ്മൾക്കുള്ള ഭൗതികമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഭഗവാൻ എടുത്ത് മാറ്റിക്കളയും. അപ്പൊ അതാണ് ഇവിടെ സംഭവിച്ചത്. ഭക്താനാംശം അപിപസ്തത. പരമപുരുഷൻ എപ്പോഴും തന്റെ ഭക്തർക്ക് ഐശ്വര്യം മാത്രമേ ആഗ്രഹിക്കുന്നുള്ളൂ എന്ന് നാരദന് മനസ്സിലായി. അനുഗ്രഹം മന്യമാന. നാരദ മുനി ഈ സംഭവത്തെ ഭഗവാന്റെ കാരുണ്യമായി കണക്കാക്കി. അതായത് അമ്മയെ ആ സർപ്പം കടിച്ചിട്ട് അമ്മ പോയതും ഒരു ഭാഗ്യമായിട്ടാണ്, അതൊരു കാരുണ്യമായിട്ടാണ് കണക്കാക്കിയത്. ദുഷ്കരമായ സാഹചര്യങ്ങളിൽ പക്വതയോടെ ശരിയായ പ്രതികരണത്തിന്റെ പ്രാധാന്യമാണ് ഇത് കാണിക്കുന്നത്. ധ്രുവ മഹാരാജിന്റെ കഥയും അതുപോലെ തന്നെ അല്ലെ. ഉത്തരപാദത്തിന്റെ പ്രതികരണം, സുനിധിയുടെ പ്രതികരണം. 10ാമത്തെ ശ്ലോകം കൂടെ ചെയ്തിട്ട് നമുക്ക് നിർത്താം. അപ്പൊ ഇതാണ് തത്തേനുകമ്പം. ആ ശ്ലോകം അവിടെയാണ് വരുന്നത്. അതായത് ഭഗവാന്റെ കാരുണ്യം. നമ്മുടെ ജീവിതത്തിൽ വിപരീതങ്ങളൊക്കെ നടക്കുമ്പോൾ അത് ഭഗവാന്റെ കാരുണ്യമായിട്ട് എടുക്കാൻ നമ്മൾ പഠിക്കണം. തഥാ തദ് അഹം ഈശസ്യ ഭക്താനാം സം അപിപ്സത അനുഗ്രഹം മന്യമാന പ്രതിഷ്ഠം ദിശം ഉത്തരം. അപ്പം എപ്പോഴും നമ്മൾ എന്താ വേണ്ടത്? ഭഗവാന്റെ കാരുണ്യമായിട്ട് അത് എടുക്കുക. തന്റെ ഭക്തർക്ക് എപ്പോഴും അനുഗ്രഹം ആഗ്രഹിക്കുന്ന ഭഗവാന്റെ പ്രത്യേക കാരുണ്യമായി ഞാൻ ഇതിനെ കരുതി. അങ്ങനെ ചിന്തിച്ചുകൊണ്ട് ഞാൻ വടക്കോട്ട് യാത്ര തുടങ്ങി. അപ്പൊ ഭഗവാന്റെ കാരുണ്യമായിട്ടാണ് നാരദ മുനി അത് എടുത്തത്. തത്തേനുകമ്പം സുസ്മിക്ഷമാനം ഭുഞ്ചാന ഏവ ആത്മകൃതം വിഭാഗം. ആത്മകൃതം നമ്മുടെ കർമ്മബലാണ് നമ്മൾ അനുഭവിക്കുന്നത്. പക്ഷെ അത് അനുഭവിച്ചുകൊണ്ടിരിക്കുമ്പം നമ്മൾ ഭക്തിയുത സേവയും കൂടുതൽ തന്നെ ചെയ്യണം. നമുക്ക് മുക്തിയും ഭക്തിയും നേടാൻ പറ്റും. ആത്മാവിന്റെ ആന്തരിക വിളി ഉണരുമ്പോൾ ഒരു ഭക്തൻ ഉടനടി ഭഗവാന് കീഴടങ്ങുന്നു. ചിലപ്പോൾ സാമൂഹിക ആചാരങ്ങളെ കുറിച്ച് ചിന്തിക്കുന്നില്ല. മുഴുവൻ സമയം ഭക്തിയുത സേവനത്തിൽ ഏർപ്പെടാനുള്ള ബോധം അദ്ദേഹത്തിന് ലഭിക്കുന്നു അല്ലെ. ധ്രുവ മഹാരാജന്റെ രാജാവ് ഉത്തരം പദവി വിരമിച്ചു. പിന്നെ പ്രജേതന്റെ തിരിച്ചുവരവ് മുമ്പ് രാജാവ് പ്രാചീനി ബർഹി വിരമിച്ചു. ഒരു കുഞ്ഞ് പല്ലിയുടെ മാതൃക കണ്ട് ഒരു കുഞ്ഞിനൊപ്പം പോയ ശ്രീധർ സ്വാമിയുടെ കഥ. അപ്പം എന്താ നമ്മൾ ചെയ്യേണ്ടത്? ഭക്തി ചെയ്യാൻ വേണ്ടിയിട്ട് ഭൗതികമായിട്ടുള്ള കാര്യങ്ങളിൽ നിന്നെല്ലാം വിട്ടു നിൽക്കണം എന്നാണ് പറയുന്നത്. അതായത് നമ്മുടെ ഭൗതിക സുഖങ്ങളിൽ നിന്ന് പുറത്തു വരാനുള്ള അവസരമായിട്ടാണ് അതിനെ എടുക്കേണ്ടത്. അപ്പം കുന്തി മഹാറാണിയും അത് പറയുന്നുണ്ട്. അത വിശ്വേശ്വര വിശ്വാത്മാൻ വിശ്വമൂർത്തെ സ്വകേഷുമേ സ്നേഹപാശമിതം ചിന്തി ദൃഢം പാണ്ഡുഷു വിഷ്ണുഷു. ഈ ശ്ലോകത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ തിരഞ്ഞുകൊണ്ടിരുന്നത്. 41ാമത്തെ ശ്ലോകം. സ്നേഹപാശം ഇതം ചിന്തി ദൃഢം പാണ്ഡുഷു വൃഷ്ണിഷു. പാണ്ഡവന്മാരും വൃഷ്ണിമാരുമുള്ള എന്റെ കണക്ഷൻ, ആ ഒരു സ്നേഹപാശം ഇല്ലാണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് കുന്തി മഹാറാണി പ്രാർത്ഥിക്കുന്നത്. അല്ലയോ ഭഗവാനെ വിശ്വേശ്വര വിശ്വാത്മ, അല്ലയോ വിശ്വമൂർത്തി, ആകയാൽ ബന്ധുജനങ്ങളായ പാണ്ഡവരുടെയും വൃഷ്ണികളുമുള്ള എന്റെ സ്നേഹബന്ധത്തെ ദയവായി വേർപ്പെടുത്തിയാലും. എന്തിനു വേണ്ടിയിട്ട് അങ്ങനെ പറയുന്നത്? മാതാജി പറഞ്ഞ പോലെ കൂടുതൽ അറ്റാച്ച്മെന്റ് ഉണ്ടാവും അല്ലെ. സ്നേഹം ഒരുപാട് എന്ന് വെച്ചാൽ അറ്റാച്ച്മെന്റ് ഉണ്ടാവാൻ പാടില്ല എന്നല്ല, എഫെക്ഷൻ ഉണ്ടാവണം, അറ്റാച്ച്ഡ് ആവാൻ പാടില്ല. ഒരുപാട് അറ്റാച്ച്മെന്റ് ഭഗവാനോട് മാത്രമായിരിക്കണം. ശ്രീല പ്രഭുപാദ മുസ്ലിം ശിഷ്യൻ ദോഷപ്രഭു രാമരഞ്ജൻ പ്രഭുവിന്റെ വേർപാടിന് ശേഷം ശ്രീല പ്രഭുപാദരുടെ ധാരണയും ആശയവിനിമയം. ഇപ്പം പ്രഭുപാദർ പറയും ആർക്കും ഒരു അറ്റാച്ച്മെന്റ്, പ്രഭുപാദറും ശിഷ്യന്മാരുമായിട്ടും അറ്റാച്ച്ഡ് ആയിരുന്നു. ഒരുപാട് മക്കളെ പോലെയായിരുന്നു പ്രഭുപാദർക്ക്. പക്ഷെ പ്രഭുപാദർ പറഞ്ഞു അവരൊക്കെ തിരിച്ച് ഭഗവാന്റെ ധാമിലേക്കാണ് പോയത്, സേവ ചെയ്യാൻ വേണ്ടിയിട്ടാണ് പോകുന്നത് എന്നുള്ളത്. അപ്പൊ കൂടുതൽ നമ്മൾ ഇപ്പൊ ഇതിലെന്താ പഠിക്കേണ്ടത്? നമ്മള് നാരദ മുനിയുടെ ജീവിതത്തിൽ നിന്നും ഭഗവാൻ എന്ത് ചെയ്യുന്നതും നമ്മുടെ ഭക്തിയിൽ ഉയരാൻ വേണ്ടിയിട്ടായിരിക്കും. നമുക്ക് രണ്ടും ഒരുമിച്ച് നടക്കില്ല അല്ലെ. ഭൗതികമായിട്ട് എനിക്ക് ഒരുപാട് സമ്പത്ത് വേണം, ഭക്തിയിലും ഞാൻ ഉന്നത ഭക്തനാവണം, ഉത്തമ ഭക്തനാവണം എന്ന് പറഞ്ഞാൽ നമുക്ക് അങ്ങനെ പറ്റില്ല. അപ്പൊ ചില ചെറിയ കാര്യങ്ങളും നമ്മുടെ കർമ്മബലം അനുസരിച്ചിട്ട് വരും. പക്ഷെ ഏത് സൗകര്യത്തിലും നമ്മൾ ഭക്തി നന്നായിട്ട് ചെയ്യണം. നാരദ മുനിയുടെ ജീവിതത്തിൽ ഇതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ദാസിപുത്രനായിട്ടും അത്രയും താഴ്ന്ന രീതിയിലും ഭക്തി ചെയ്യാൻ പറ്റി. പിന്നെ അമ്മ അല്ലെ, അമ്മയെ ഭഗവാൻ തിരിച്ചു വിളിച്ചപ്പം അത് ഭഗവാന്റെ കാരുണ്യമായിട്ട് എടുത്തു. നമ്മളെ ജീവിതത്തിൽ എന്തെങ്കിലും നെഗറ്റീവ് സംഭവിച്ചാലും അത് ഭഗവാന്റെ കാരുണ്യമായിട്ട് എടുത്തിട്ട് ഭക്തി കൂടുതൽ ചെയ്യാനുള്ള ഒരു അവസരമായിട്ട് നമ്മൾ അത് എടുക്കണം എന്ന് പറയുന്നത്. പ്രഭുപാദർ പറയും ഈസിയാണ് പറയാൻ വേണ്ടി വളരെ എളുപ്പമാണ്. പക്ഷെ ജീവിതത്തിൽ അത് ഫേസ് ചെയ്യുമ്പം അതിൻ്റെതായ ബുദ്ധിമുട്ടുകളുണ്ട്. പ്രഭുപാദർക്കും ആ ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടുണ്ടായിരുന്നു. പക്ഷെ കൂടുതൽ നാമജപവും കൂടുതൽ ഭഗവാനെ ആശ്രയം എടുത്തപ്പോ ആ വിഷമങ്ങളൊക്കെ മാറി. ഇപ്പൊ 10 ശ്ലോകങ്ങൾ നമ്മൾ ചെയ്തു. 11 മുതൽ 19 അത് അടുത്ത ആഴ്ച എടുക്കാം. ഇപ്പം പരീക്ഷയുടെ സമയമായി. അപ്പൊ ഞാനിപ്പോ ഈ മീറ്റിംഗ് എൻഡ് ചെയ്യാം.
എക്സാമിനുള്ള ആൾക്കാർ റീജോയിൻ ചെയ്തോളൂ. ഓക്കെ, ഹരേ ഹരേ കൃഷ്ണ. കൃഷ്ണ. കൃഷ്ണ ഹരേ കൃഷ്ണ. കൃഷ്ണ മാതാജി. ഈ ഹരേ അധ്യായത്തിൽ ശ്ലോകം ബൈഹാർട്ടുണ്ടോ? ഹരേ കൃഷ്ണ. ഏത് ശ്ലോകം? ഈ ചാപ്റ്ററിലെ ശ്ലോകങ്ങൾ ബൈഹാർട്ട് ചെയ്യാനുണ്ടോ? പഠിക്കാനുള്ള ശ്ലോകങ്ങള് ഇല്ലല്ലോ, ഇല്ല. ഉണ്ടോ? ആർക്കെങ്കിലും അറിയോ? നോക്കിയിട്ടിടാം ഞാനും നോക്കിയില്ല. നോക്കിയില്ല. നോക്കിയിട്ടിടാം മാതാജി. ഓക്കെ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. 6ാമത്തെ അധ്യായത്തില് ഇല്ലാന്ന് തോന്നുന്നു, ഉറപ്പില്ല. ഒന്ന് മാതാജി ഒന്ന് നോക്കിയിട്ട് പറഞ്ഞാൽ. ഓക്കെ, ഹരേ കൃഷ്ണ. എന്തെങ്കിലും ചോദ്യങ്ങളുണ്ടോ? അല്ലെങ്കിൽ നമുക്ക് ഇന്ന് നിർത്താം. മാതാജി. ഹരിബോൽ. ഹരിബോൽ പ്രഭു. മാതാജി ഒന്ന് ചിത്രകേതുവിന്റെ ഷോർട്ടായിട്ട് പറഞ്ഞു, എനിക്ക് അത്ര അറിഞ്ഞൂടാ ചിത്രകേതുവിന്റെ. ആ ചിത്രകേതു മഹാരാജാവ്, ആ മഹാരാജാവിന് ഒരുപാട് രാജ്ഞിമാരുണ്ടായിരുന്നു, പക്ഷെ കുട്ടികൾ ഉണ്ടായിരുന്നില്ല. എന്നിട്ട് എന്ത് ചെയ്തു? ഒരുപാട് ആഗ്രഹം. രാജാക്കന്മാർക്ക് കുട്ടികൾ വേണമല്ലോ, ഇല്ലെങ്കിൽ അടുത്ത പരമ്പര അല്ലെങ്കിൽ അടുത്ത രാജാവ് ഉണ്ടാവില്ല. അപ്പൊ ചിത്രകേതു മഹാരാജാവ് ഭഗവാനോട് പ്രാർത്ഥിച്ചു. പക്ഷെ വിധി പ്രകാരം, അല്ലെങ്കിൽ അദ്ദേഹം അത്രയും പുണ്യം ചെയ്തിട്ടുള്ള ഒരു മകൻ ഉണ്ടാവാൻ വേണ്ടി. പക്ഷെ ഒരുപാട് പ്രാർത്ഥിച്ചപ്പോ നാരദ് മുനി വന്നിട്ട് പറഞ്ഞു, കുട്ടി ഉണ്ടാകും, പക്ഷെ ആ കുട്ടി കൊണ്ട് തന്നെ നിങ്ങൾക്ക് ഒരുപാട് ദുഃഖങ്ങൾ വരും എന്ന് പറയും. കുട്ടികളായ സാധാരണ ദുഃഖങ്ങൾ ഉണ്ടാവും എന്ന് വിചാരിച്ചിട്ട് അദ്ദേഹം അതിന് ഓക്കെ പറയും. അപ്പൊ അങ്ങനെ ഹർഷശോകൻ എന്ന് പറഞ്ഞൊരു കുട്ടി ആദ്യ ഭാര്യയിൽ ഉണ്ടാവും. ഹർഷശോകൻ. അപ്പൊ ഹർഷ എന്ന് പറഞ്ഞ സന്തോഷം, ശോകൻ എന്ന് പറഞ്ഞ ദുഃഖം തരുന്ന കുട്ടി. അങ്ങനെ കുട്ടി ഉണ്ടായി. അപ്പൊ ആദ്യ രാജ്ഞിയിലാണ് കുട്ടി ഉണ്ടായത് കൊണ്ട് ചിത്രകേതു മഹാരാജാവ് ആ രാജ്ഞിയുടെ കൂടെ മാത്രമേ കഴിഞ്ഞുള്ളൂ, ബാക്കി രാജ്ഞിമാരെയൊന്നും മൈൻഡ് ചെയ്തില്ല. അപ്പം സ്വാഭാവികമായിട്ടും മറ്റുള്ള രാജ്ഞിമാർക്ക് അസൂയ ഉണ്ടായി. ആ കുട്ടിയെ അവര് വിഷം കൊടുത്തിട്ട് കൊന്നു. വിഷം കൊടുത്തിട്ട് ആ കുട്ടിയെ കൊന്നു. ചെറിയ കുട്ടിയായിരുന്നു. ചിത്രകേതു മഹാരാജാവ് ആകെ തകർന്നു പോയി, കാരണം ആകെയുള്ള ഒരു കുട്ടിയാണ്. എന്നിട്ട് ഇങ്ങനെ സംഭവിച്ചു. ആ സമയത്ത് നാരദ് മുനി വീണ്ടും വന്നിട്ട് പറയും, ഞാൻ പറഞ്ഞില്ലേ എനിക്ക് എന്തായാലും ദുഃഖങ്ങൾ ഉണ്ടാവുന്നു. പക്ഷെ ആ ഒരു സമയത്ത് ആ കുട്ടിയുടെ ആത്മാവിനെ തിരിച്ചു കൊണ്ടുവരും നാരദ് മുനി. എന്നിട്ട് ആ കുട്ടി സംസാരിക്കും. അപ്പൊ നാരദ് മുനി പറയും, ഇതാണ് നിന്റെ അച്ഛൻ ചിത്രകേതു മഹാരാജാവ്. അച്ഛനോ? ഏത് ജന്മത്തിൽ അച്ഛൻ? എനിക്ക് ഒരുപാട് ഭൗതിക ജന്മം ഞാൻ എടുത്തിട്ടുണ്ട്. ഏത് ജന്മത്തിലാണ് ഇദ്ദേഹം എന്റെ ഭൗതികമായിട്ടുള്ള അച്ഛൻ? കാരണം എന്റെ ശാശ്വതമായ അച്ഛൻ ഭഗവാനാണ്. ആ സമയത്താണ് ചിത്രകേതു മഹാരാജ് മനസ്സിലാക്കുക, ഞാൻ എന്താ ചെയ്യുന്നത്? ഇത് വെറും ശരീരല്ലേ, ആത്മാവല്ല. അങ്ങനെ നാരദ് മുനി ഒരുപാട് ആധ്യാത്മിക കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുകയും ചിത്രകേതു മഹാരാജാവ് ഒരു ഗന്ധർവ ലോകത്ത് ഒരു ഗന്ധർവനെ പോലെ ആകും, അല്ലെ ഉയർന്ന വിദ്യാധരൻ, അല്ലെ വിദ്യാധരൻ ലോകത്ത് പോകും, വിദ്യാധരനാവും. എന്നിട്ട് അങ്ങനെ അദ്ദേഹത്തിന് ഒരു എയർപ്ലെയിനൊക്കെ കിട്ടും. എന്നിട്ട് അദ്ദേഹം കൂടുതൽ ഭക്തിയൊക്കെ ചെയ്ത് ജീവിക്കുന്ന സമയത്ത് കൈലാസത്തില് അവിടെ ഇങ്ങനെ പോകുമ്പം മഹാദേവൻ പാർവതിയും കൂടെ സാധുക്കൾക്ക് ഒരു ഭാഗവതം പറഞ്ഞു കൊടുക്കുന്നുണ്ടാവും. പക്ഷെ ആ സമയത്ത് മഹാദേവന്റെ മടിയിലായിരുന്നു പാർവതി ദേവി ഇരുന്നത്. അങ്ങനെ ഒരു ലീല. ആ സമയത്ത് വിദ്യാധരനായ ചിത്രകേതു മഹാരാജാവ് അവിടെ മഹാദേവനെ കളിയാക്കും. എന്താണ്, സാധുക്കളെ മുമ്പിലാണോ ഇങ്ങനെ മടിയിലൊക്കെ ഇരുത്തിട്ട് ഭാര്യയെ മടിയിലൊക്കെ ഇരുത്തുന്നത്? അപ്പൊ മഹാദേവൻ അതൊരു കളിവാക്കായിട്ട് എടുത്തു. പക്ഷെ പാർവതിക്ക് ദേവിക്ക് ദേഷ്യം വന്നു. അങ്ങനെ പാർവതി ശപിക്കും, നീ ഒരു അസുരനെ പോലെ സംസാരിക്കുന്ന, അടുത്ത ജന്മം നീ അസുരനായി മാറട്ടെ. ചിത്രകേതു മഹാരാജാവ് ഉടനെ അത് അംഗീകരിച്ചു. ഒന്നും മറുത്തു പറയാനോ ഒന്നും പോയില്ല, കാരണം അദ്ദേഹത്തിന്റെ തെറ്റ് മനസ്സിലാക്കി. എന്നിട്ട് അത് സ്വീകരിക്കും. അങ്ങനെ വൃത്രാസുരനായി മാറും. ഇപ്പൊ വൃത്രാസുരനായി മാറിയിട്ടും അസുരനാണെങ്കിലും ഭഗവാന്റെ ഭക്തനാണ് ചിത്രകേതു മഹാരാജ്. ആ വൃത്രാസുരനെ കൊല്ലാൻ വേണ്ടി ഇന്ദ്രൻ വരും. അത് വേറൊരു വലിയ കഥയാണ്. ത്വഷ്ടയൊക്കെ വന്നിട്ട് അത് അങ്ങനെ ഷോർട്ടായിട്ട് പറയുകയാണെങ്കിൽ ഇന്ദ്രൻ കൊല്ലാൻ പോകും വജ്രായുധം എടുത്തിട്ട്. അങ്ങനെ കൊല്ലുന്ന സമയത്ത് 1 വർഷം വേണ്ടി വന്ന് വൃത്രാസുരന്റെ കഴുത്ത് മുറിക്കാൻ. അത്രയും ഭയങ്കര രൂപമായിരുന്നു. പക്ഷെ ആ സമയത്ത് വൃത്രാസുരൻ ആ പ്രാർത്ഥന ചൊല്ലും, അഹം ഹരേ തവ പാദൈക മൂലം ദാസാന ദാസോ ഭവിദാസ്മി. ആ ശ്ലോകങ്ങളൊക്കെ ചൊല്ലിക്കണ്ടപ്പം ഇന്ദ്രന് അതിശയായി, ഇതൊരു ഭക്തനായിരുന്നോ? അങ്ങനെ വൃത്രാസുരന് മോക്ഷം കിട്ടുന്ന ഒരു കഥയാണ്. ഇപ്പൊ ചിത്രകേതു മഹാരാജാവിന്റെ അതൊരു ശാപം കിട്ടിയിട്ടും ആ ശാപവും ഒരു പുണ്യായി മാറി, അല്ലെങ്കിൽ എന്താ പറയാ സുഹൃതായിട്ട് മാറി. എന്തുകൊണ്ടാ? അവന് മോക്ഷം കിട്ടിയല്ലോ. അതുകൊണ്ട് ഓക്കെ, ഞാനിപ്പോ ഈ മീറ്റിംഗ് എൻഡ് ചെയ്യാം. എക്സാമിനുള്ള ആൾക്കാര് റീജോയിൻ ചെയ്തോളൂ. ഓക്കെ, പാഞ്ചകൽപതരൂപശ്ച കൃപാസന പതിദാനം ഭവനീപ വൈഷ്ണവേപ നമന ജയ ശ്രീ ഹരേ കൃഷ്ണ.